പറഞ്ഞു. അത് എഴുതി അവസാനിപ്പിക്കുമ്പോ പേന കൊണ്ട് പേപ്പറിൽ ഇങ്ങനെ കുത്തി വരച്ച് സാറിന്റെ മാനസിക സംഘർഷങ്ങളെ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിച്ച അംബികാസുധൻ മാങ്ങാട് എന്ന പ്രിയ എഴുത്തുകാരനെ അന്ന് നേരിട്ട് പരിചയപ്പെടാൻ ഒരു അവസരം ലഭിക്കേണ്ട, പരിചയപ്പെട്ടില്ലെങ്കിലും കാണാൻ ഒരു അവസരം അന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മക്കളെ, ഞാൻ ഏറെ ആത്മാർത്ഥതയോടുകൂടി പറയട്ടെ, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് വളരെ അസുലഭമായ ഒരു സന്ദർഭമാണ്. നമ്മളുടെ മുന്നോട്ടുള്ള യാത്രയിൽ എത്രത്തോളം ജാഗ്രതയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് തന്റെ കഥകളിലൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു മഹാനായ എഴുത്തുകാരനെ നമുക്ക് ഇന്ന് അതിഥിയായി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സമയം ഒട്ടും പാഴാക്കാതെ തന്നെ നമുക്ക് നമ്മളുടെ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യമായി ഈശ്വര പ്രാർത്ഥനയോടെ തുടങ്ങാം. ശ്വേത, മൊളശ്ശി, ശ്വേത, ശ്വേത കേൾക്കാമോ ടീച്ചറെ? മറ്റുള്ളവർക്ക് കേൾക്കുന്നുണ്ടോ ടീച്ചർ പറയുന്നത്? ശ്വേത ലെഫ്റ്റ് ആയി പോയിട്ടുണ്ടോ? അഞ്ജന, ഒരു പ്രാർത്ഥന പ്രാർത്ഥന ചൊല്ലു മോളെ. അഞ്ജന മിസ്സേ, ഒരു മിനിറ്റ്. ഓക്കെ മോളെ. അഞ്ജന ചൊല്ലിക്കോളൂ മോളെ. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം, നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധ സ്വഭാവശുദ്ധിയും സമ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം, നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നമ്മുടെ വിദ്യാലയത്തെ പ്രിയ എഴുത്തുകാരനെ പരിചയപ്പെടുത്തുകയും ഈ പരിപാടിക്ക് സ്വാഗതം പറയുന്നതിനുമായി ഞങ്ങളുടെ വിദ്യാലയത്തിലെ ഏറെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ ബാബു സാറിനെ ക്ഷണിക്കുന്നു. സാറേ, എന്റെ പേര് ബാബു. കുഞ്ഞികൃഷ്ണ മാഷ് സാറിന്റെ എന്താണ് ചേട്ടന്റെ എന്റെ ബ്രദറാണ്ടെ ബ്രദറാണ് എന്റെ ബ്രദറാണ് അച്ഛന്റെ ജ്യേഷ്ഠന്റെ മകനാണ്. അച്ഛന്റെ ജ്യേഷ്ഠന്റെ മകനാണ്. കുഞ്ഞികൃഷ്ണ മാഷിനെ പറ്റി ഞാനിവിടെ സൂചിപ്പിച്ചത് ഇവിടെ സ്മിത സാറിനെ കുറിച്ച് ആമുഖമായി പറയുകയുണ്ടായി. സാറിന്റെ പിന്നെ രണ്ട് മത്സ്യങ്ങൾ എന്ന് പറയുന്നത് പാഠപുസ്തകത്തിൽ പഠിച്ച് കേരളത്തിലെ ധാരാളം കുട്ടികൾ ഒരുപക്ഷെ ആ പാഠഭാഗത്തെ സംബന്ധിച്ച് നന്നായി ഉത്തരം എഴുതുകയും ഒരുപാട് മാർക്ക് വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് സാറോട് സൂചിപ്പിക്കാനുള്ളത് കുഞ്ഞികൃഷ്ണ മാഷിനെ കരയിച്ച ഒരു ചെറുകഥയായി അത് മാറിയത് പുതിയമ്പേരൂർ എസ് എൻ ഡി പി സ്കൂളിലെ ക്ലാസ് മുറിക്കകത്താണ്. അതൊരു ഒരു വല്ലാത്ത ഫീലായിരുന്നു. കാരണം ഈ രണ്ട് മത്സ്യങ്ങൾ എന്ന് പറയുന്ന കൃതിയെ ഒരുപക്ഷെ അത് കേരളത്തിലെ ഉദയംപേരൂർ സ്കൂളിൽ മാത്രമല്ല, ഞാൻ വളരെ കുറച്ച് സംസാരിക്കുകയുള്ളൂ സാറിന് സമയം കളയിൽ, ഉദയംപേരൂർ സ്കൂളിൽ മാത്രമല്ല കേരളത്തിലെ ഒരുപാട് കലാലയങ്ങളിൽ
പാരിസ്ഥിതിക ബോധമുള്ള അധ്യാപകരും രക്ഷകർത്താക്കളും അതിന്റെ നാടകീയ രൂപങ്ങളൊക്കെ അവതരിപ്പിക്കുകയും യുവജനോത്സവ വേദികളിലെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം കേരളം അത്ര വലിയ നമ്മുടെ നാടൊരു വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ നാടകം നമ്മുടെ സ്കൂളിലെ ക്ലാസ് മുറിയിലെ ഈ പ്രോഗ്രാം ഒരു നാടകീയ രൂപത്തിൽ അവതരിപ്പിച്ചു. അതിപ്പോ അവതരിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അധ്യാപകരുടെ പ്രകൃതിയായിരുന്നു സ്മിത. കുട്ടികൾ ഉണ്ടായിരുന്നു, കുഞ്ഞിക്കൃഷ്ണ മാഷ് മാത്രമല്ല പിയുഷാനിനെ പോലെയുള്ള ഒരുപാട് ആളുകളുടെ സാന്നിധ്യത്തിൽ അവതരിപ്പിച്ച ആ നാടകം, അല്ലെങ്കിൽ അതിന്റെ ഒരു ആവിഷ്കാരം, രണ്ടു മത്സ്യങ്ങൾ എന്ന് പറയുന്ന ആ കൃതിയുടെ ആവിഷ്കാരം കണ്ടു നിന്നവരെ എല്ലാം വല്ലാതെ വേദനിപ്പിച്ച് കരയിപ്പിച്ച ഒരു രംഗം, അതിന് സാക്ഷിയാവാൻ കഴിഞ്ഞ ഒരു പ്രധാന അധ്യാപകനാണ് ഞാൻ എന്ന് സൂചിപ്പിക്കുകയാണ്. ഇവിടെ മറ്റു കൃതികളെ കുറിച്ചൊക്കെ സ്മിത പറയുകയുണ്ടായി. സാറിന്റെ സാഹിത്യ രചനയുമായി ബന്ധപ്പെട്ട ഒരു വായനക്കാരാന്നല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്, സാറിന്റെ രചനകളുടെ കേന്ദ്രബിന്ദു പ്രകൃതിയാണോ മനുഷ്യനാണോ എന്ന് വേർതിരിച്ച് അറിയാൻ കഴിയാത്ത രീതിയിൽ വല്ലാതെ പരസ്പര ബന്ധിതമായി കിടക്കുന്നു. ഒരുപക്ഷെ ചിലപ്പോ അത് കൂടുതലായിട്ട് ഗവേഷണം നടത്തേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ സാറിന്റെ ജന്മസ്ഥലത്തിന്റെ പേര് ബാര എന്നാണോ സാറ്? ബാര, ബാര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തില് ആണ് സാറ് ജനിച്ചതെന്ന് മനസ്സിലാക്കുന്നു. ധാരാളം പുസ്തകങ്ങളെ കുറിച്ച് ഇപ്പോ ഇവിടെ സ്മിത ടീച്ചർ സൂചിപ്പിക്കുകയുണ്ടായി. കാടിനകത്തോടെ രഹസ്യമായിട്ട് ഒഴുകുന്ന നദി എന്നൊരു ചെറുകഥയ്ക്ക് സാറ് പേരിട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക്. രണ്ട് മത്സ്യങ്ങൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ തലക്കെട്ടില് തന്നെ വല്ലാതെ നമ്മളോട് പിന്നെ സമ്മതിക്കുന്ന ഒരു പേരാണത്. ഇവിടെ ഈ എൻമകജ് എന്ന് പറയുന്ന കാസർഗോഡ് എന്ന് പറയുന്ന ഗ്രാമത്തിലെ ആ ഗ്രാമം എന്ന് പറയുന്നത് നമ്മുടെ സാറിന്റെ കൃതിയെ കുറിച്ച് സാറാ ജോസഫ് ഒരു ചെറിയൊരു നിരൂപണം പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. അതിനകത്ത് സാറാ ജോസഫ് തന്നെ പറയുന്നത് ഈ ഗബ്രിയൽ ഗാർസിയ മാർക്കോസിന്റെ 100 Years ഓഫ് സോളിറ്റ്യൂഡില് മക്കോണ്ട എന്ന് പറയുന്ന ഒരു കാൽപ്പനിക നഗരത്തെ പറ്റി പറയുന്നുണ്ട്, ഒരു കാൽപ്പനികമായ പ്രദേശത്തെ പറ്റി. ഈ സാറിന്റെ കൃതിയില് ഈ സ്ഥലം കാൽപ്പനികമല്ല, അത് ശരിക്കും ഉള്ളത് തന്നെയാണ്. ഒരുപാട് ഭാഷകൾ അവിടെ, ഒരു മനുഷ്യൻ പച്ചക്കറി കടയിൽ ചെന്നാൽ അല്ലെങ്കിൽ ഒരു കടയിൽ ചെന്നാൽ ആ മനുഷ്യൻ, നാട്ടുമ്പുറത്തെ മനുഷ്യൻ, ഒരു മനുഷ്യൻ തന്നെ പല ഭാഷകൾ സംസാരിക്കുന്നു എന്നുള്ളതാണ് നാടിന്റെ പ്രത്യേകത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തുളു സംസാരിക്കും, അറബി സംസാരിക്കും, ഉറുദു സംസാരിക്കും, മലയാളം സംസാരിക്കാം, കന്നഡ സംസാരിക്കാം, ഇങ്ങനെ ധാരാളം കുന്നുകൾ നിറഞ്ഞ ഒരു പ്രദേശം അധിവസിച്ച ഒരു ഒരു പ്രദേശത്തിന്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ പ്രദേശത്തെ കുറിച്ചുള്ള ഒരു ചിത്രീകരണമായിട്ടാണ് അവിടെ ആ നോവൽ അവസാനിക്കുമ്പോൾ സാറ് ഈ നീലകണ്ഠനെയും ദേവയാനിയെയും എന്തിനാണ് ഗുഹയിലേക്ക് താമസം മാറ്റുന്നതെന്ന് എന്നുള്ളത് ഒരു വലിയ വായനക്കാർ മാത്രമല്ല നമ്മളെല്ലാവരും ഈ ഈ ഒരു സംവേദന വേദിയിൽ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ആദിമ മനുഷ്യൻ ഗുഹാവാസിയായിരുന്നു എന്നുള്ളത് ശരിയാണ്, സാറ് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആദിമ മനുഷ്യൻ, ഈ ആധുനിക മനുഷ്യന് പിന്നെ ഗുഹയിലേക്ക് താമസം മാറി, ഗുഹയിലേക്ക് എൻട്രി കിട്ടണമെങ്കിൽ അരയിൽ ചുറ്റിയ ഈ വൈകൃതത്തെ അഴിച്ചു മാറ്റിയാലേ സാറിനവിടെ പ്രവേശനം കൊടുപ്പിക്കുന്നുള്ളൂ. അരയിൽ ചുറ്റിയിരിക്കുന്ന സംസ്കാരത്തിന്റെ ചിഹ്നമെന്ന വിശേഷിപ്പിക്കുന്ന ഈ ആഡംബരം എന്ന് പറയുന്ന വസ്ത്രത്തെ ഊരിക്കളഞ്ഞാൽ മാത്രമാണ്, ദിഗംബരനായാൽ മാത്രമേ അകത്തേട്ട് കയറാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഈ സാംസ്കാരികമായി ഇത്ര വികസിച്ചൊരു മനുഷ്യൻ ചെന്നുപെട്ടിട്ടുള്ള അസാധാരണമായിട്ടുള്ള ഒരു പ്രതിസന്ധിയുടെ ചിത്രീകരണം. എനിക്ക് കൂടുതലൊന്നും ആ പുസ്തകത്തെ പറ്റി പറയാനില്ല. പുസ്തകത്തെ പറ്റി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം എൻമകജ എന്ന് പറയുന്ന നോവലിന്റെ പേര് മാത്രമല്ല അതൊരു ഗ്രാമത്തിന്റെ പേരാണ്. അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർക്ക് വേണ്ടി, അവിടെ ഉണ്ടായിരുന്ന മണ്ണിന് വേണ്ടി, അവിടെ ഉണ്ടായിരുന്ന സസ്യലതാദികൾക്ക് വേണ്ടി, പൂക്കൾക്ക് വേണ്ടി, പൂമ്പാറ്റകൾക്ക് വേണ്ടി, ജലത്തിന് വേണ്ടി ഒരു പ്രിയപ്പെട്ട മനുഷ്യൻ എഴുതിയ പുസ്തകമാണ് എൻമകജ എന്ന് എന്റെ കുഞ്ഞുങ്ങള് മനസ്സിലാക്കുമെന്നാണ് ഞാൻ കഴിയുന്നത്. സാറിനെ സംബന്ധിച്ചോളം എഴുത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭൂമിയെ പറ്റി, ഈ ഭൂമിയിലെ മുഴുവൻ ജീവജാലങ്ങളെ പറ്റി ഉള്ള ആകുലതകളുടെയും ചിന്തകളുടെയും ഒക്കെ ഉള്ള ഒരു സർഗാത്മകമായ ആവിഷ്കാരമാണ് എഴുത്ത്. എഴുത്തെന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാളത്തില് സാറിനേക്കാളോ അതിനേക്കാൾ മുമ്പിലൊക്കെ ഉള്ള ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള എഴുത്തുകാരൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു നാടിനു വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി ഇത്ര ഉച്ചത്തിൽ നിലവിളിച്ച ഒരു മനുഷ്യൻ എന്ന് ഞാൻ സാറിനെ, സാർ ടീച്ചറും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത്ര ഉച്ചത്തിൽ ഇതൊരു അംഗീവാക്കായിട്ട് പറയല്ല, ഒരു നാടിനു വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി
ഇവിടുത്തെ കാവുകൾക്കും ഇവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്കും ഇവിടുത്തെ പരിസ്ഥിതിക്കൊക്കെ വേണ്ടി ഇത്ര ഹൃദയത്തിൽ ഹൃദയപൂർവ്വം ഉള്ളുരുകി കരഞ്ഞ അല്ലെങ്കിൽ ഉള്ളുരുകി ഉച്ചത്തിൽ നിലവിളിച്ച മനുഷ്യസ്നേഹിയായ പ്രിയപ്പെട്ട അംബികാസുധൻ മങ്ങാടിനെ എസ് എൻ ഡി ബി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൾ എന്ന നിലയിൽ ഈ വിദ്യാലയത്തിന്റെ ഈ വായനോത്സവ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഔപചാരികത ഒന്നുമില്ലാതെ സ്വാഗതം ചെയ്യുക. കാരണം സാറിന് എന്നെ അറിയത്തില്ല, എന്റെ പേര് ബാബു എന്ന് പറയുമ്പോൾ സാറ് മനസ്സിലാക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ നിരന്തരമായും ആയിരമായിരം വട്ടം ചർച്ച ചെയ്തിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ഒരു സ്വാഗത പ്രസംഗത്തിന് വേണ്ടി പറയുന്നതേ അല്ല. സാറിന്റെ ഒരു കൃതിയുടെ ആവിഷ്കാരത്തിലൂടെ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ പുരസ്കാരത്തിൽ 12 ലക്ഷം രൂപയുടെ സമ്മാനം മേടിച്ച സ്കൂളിന്റെ പ്രിൻസിപ്പൾ എന്നതിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. ഹൃദയത്തിൽ തട്ടി സാറിനെയും എന്റെ സഹപ്രവർത്തകരെയും എന്റെ രക്ഷകർത്താ സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും ഈ വൈകാരികമായ സാഹിത്യോത്സവ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ഭംഗിയായി സംസാരിച്ച നിങ്ങളുടെ കലാലയത്തിന്റെ പ്രിൻസിപ്പൽ ബാബു മാഷ്, പ്രിയപ്പെട്ട സ്മിത ടീച്ചർ, മറ്റു അധ്യാപകരെ, രക്ഷിതാക്കളെ, കുട്ടികളെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ഗൂഗിൾ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തു. ഇന്ന് രാവിലെ 9 മണിക്ക് തുടങ്ങിയതാണ്. ഈ മൊബൈലിന്റെ ചാർജ് ചെയ്ത നിമിഷവും തീർന്നു പോകാം. പക്ഷേ അതിൽ വളരെ കുറച്ചെണ്ണം വളരെ സന്തോഷത്തോടെ പങ്കെടുക്കുന്ന ചില യോഗങ്ങളാണ്. ഇടയമ്പേരൂർ എസ് എൻ ഡി പി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം വലിയൊരു ഹരിത പുരസ്കാരം നേടിയ കലാലയമാണ്. വിദ്യാർത്ഥികളുടെ വലിയ വലിയ പ്രവർത്തനങ്ങൾ, അത് 2 മത്സ്യങ്ങളുടെ നാടകാവിഷ്കാരമായാലും മറ്റ് പല നിലകളിലും ചരിത്രത്തിൽ അടയാളപ്പെട്ട ഒരു കലാലയത്തിലെ വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ പ്രത്യേകമായ സന്തോഷമുണ്ട്. ഇവിടെ പിന്നെ ബാബു മാഷ് പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്ന് കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഗുഹയിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് പറഞ്ഞല്ലോ. അത് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, കുട്ടികളോട് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഈ കൊറോണ കാലം കൊണ്ട് എന്ത് പഠിച്ചു എന്ന് ചോദിച്ചാൽ കുട്ടികൾ പെട്ടെന്ന് പറയും, കൈ നന്നായി കഴുകാൻ പഠിച്ചു, ആരെയും തൊടാൻ പാടില്ല എന്ന് പഠിച്ചു, സാമൂഹിക അകലം പാലിക്കാൻ എന്ന് പഠിച്ചു, മുഖം മറക്കാൻ എങ്ങനെ മുഖം മറക്കാമെന്ന് പഠിച്ചു, സ്കൂളിൽ പോകാതെ എങ്ങനെ പഠിക്കാൻ പറ്റുമെന്ന് പഠിച്ചു, ഓൺലൈൻ തുറന്നു വെച്ചാലും ക്ലാസ്സിൽ ഇരിക്കാതിരിക്കാമെന്ന് പഠിച്ചു, അങ്ങനെ പലതും നമ്മൾ പഠിച്ചു അല്ലേ. അപ്പോ ഞാൻ പറയതൊന്നുമല്ല, ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പാഠം നമ്മൾ പഠിച്ചത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സംഭവത്തോടു കൂടി ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, പ്രകൃതിക്ക് മനുഷ്യനെ വേണ്ട എന്നാണ് നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചത്. എത്ര പേര് ബോധ്യപ്പെട്ടു എന്നറിയില്ല. പ്രകൃതിക്ക് നമ്മളെ ആവശ്യമില്ല. ലോക്ക്ഡൌൺ കാലത്ത്, ആദ്യത്തെ ലോക്ക്ഡൌൺ കാലത്ത് പ്രകൃതി മനുഷ്യനും മൊത്തം ഉൾവെലിഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ പത്രങ്ങളിലൊക്കെ വലിയ വാർത്ത വന്നു, ചാനലുകളിലൊക്കെ. അതായത് പ്രകൃതി സജീവമാകുന്നു, മൃഗങ്ങളൊക്കെ തിരിച്ചു വരുന്നു, പുഴകളും പിന്നെ ആകാശവും പർവ്വതങ്ങളും ഒക്കെ പരിശുദ്ധമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാർത്തകൾ വന്നില്ലേ. ഒന്നിനെ പറയാ ഒന്നായിട്ട് പ്രകൃതി ഭയങ്കരമായിട്ട് ഊർജ്ജസ്വലമാകുന്നതിന്റെ ചിത്രങ്ങൾ മനുഷ്യൻ ഏതാനും ദിവസം മാറിയുന്നതേ ഉള്ളൂ. അപ്പൊ പ്രകൃതിക്ക് മനുഷ്യൻ മാറി നിന്നാൽ ഒരു പ്രശ്നവും വരാനില്ല എന്ന് മനസ്സിലായില്ലേ. എന്ന് മാത്രമല്ല, മനുഷ്യൻ പൂർണ്ണമായിട്ട് മാറി നിന്നാലോ പ്രകൃതിക്ക് സങ്കടമാവോ? പ്രകൃതിക്ക് വലിയ സന്തോഷമായിരിക്കും. ആ തരത്തിലാണ് മനുഷ്യൻ പ്രകൃതിയെ പിന്നെ ഭീകരമായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മലിനമാക്കിക്കൊണ്ടിരിക്കുന്നത്, രാസ വിഷങ്ങളെ കൊണ്ട്, രാസ കീടനാശിനെ കൊണ്ട് അതുപോലെ മ്യൂട്ട് ചെയ്തോളൂ അഖില. അപ്പോ ഈ രീതിയിലാണ് നമ്മൾ പ്രകൃതിയോട് ഭീകരമായിട്ട് നൃശംസതകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രകൃതിക്ക് നമ്മൾ ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മളില്ലെങ്കിൽ പ്രകൃതി വളരെ ഗംഭീരമായിട്ട് മൃഗങ്ങളും പക്ഷികളും മറ്റ് ജീവജാലങ്ങളും മുന്നോട്ട് പോകും. പക്ഷേ നമുക്ക് പ്രകൃതി ആവശ്യമുണ്ട് അല്ലേ. നമുക്ക് 2 മത്സ്യങ്ങളിൽ പറയുന്നത് പോലെ നമ്മുടെ അനന്തര തലമുറകൾക്ക്, നമ്മുടെ കുട്ടികൾക്ക്, അവരുടെ കുട്ടികൾക്ക്, അവരുടെ കുട്ടികളുടെ കുട്ടികളുടെ കുട്ടികൾക്ക് ഒക്കെ പാഞ്ഞു നടക്കണ്ടേ? ഈ ഭൂമി അതിനുള്ളതല്ലേ? നമുക്ക് സ്ത്രീധനം കിട്ടിയതൊന്നും അല്ലല്ലോ. സ്ത്രീധനം കിട്ടി അടിച്ച് കൊല്ലാം എന്നാണല്ലോ മലയാളികൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുറിവേൽപ്പിക്കുകയും കൊന്നു കെട്ടിത്തൂക്കുകയും ചെയ്യാം സ്ത്രീധനം വാങ്ങിച്ചിട്ട് എന്നുള്ള നിലയിൽ കഴിയുന്ന മലയാളി ഇങ്ങനെയൊക്കെ ചെയ്യും. എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. ഞാൻ അടക്കമുള്ള മലയാളിയെ കുറിച്ചാണ് പറയുന്നത്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നമ്മളെല്ലാവരും. ആ തരത്തിൽ
പ്രകൃതിയോട് അതിഭീകരമായിട്ടുള്ള നൃശംസതകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതിന്റെ ഒരു ഉത്തരം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങണം എന്നാണ് കൊറോണ കാലം നമ്മളോട് പറയുന്നത്. അത് തന്നെയാണ് 10 വർഷം മുമ്പ് എൻമകജയുടെ ഒടുക്കം ഞാൻ എഴുതി വെച്ചത്. നമ്മൾ പൊക്കിൾക്കൊടി ബന്ധം മുറിച്ചിട്ട് പ്രകൃതിയിൽ നിന്ന് വല്ലാതെ അകന്നുപോയി. നമ്മുടെ ഉള്ളിൽ പ്രകൃതി ഉണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും പ്രകൃതിയാണ്. പ്രകൃതിയാണ് നമ്മുടെ ഉള്ളിൽ തുടിക്കുന്നത് എന്ന് നമ്മൾ മറന്നുപോയി. പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല എന്ന് മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് അത് വലിയ, എന്നിട്ട് പ്രകൃതിയിൽ നിന്ന് നമ്മൾ പൊക്കിൾക്കൊടി ബന്ധം മുറിച്ചു മാറ്റിയിട്ട് എല്ലാ ജീവജാല ആവാസ വ്യവസ്ഥകളെയും നശിപ്പിച്ചിട്ട് നമ്മുടെ വികസന സങ്കല്പം മുന്നോട്ട് കുതിച്ചു പായുകയാണ്. അതുകൊണ്ടാണ് തവള ചോദിക്കുന്നത് 2 മത്സ്യങ്ങളിൽ, മനുഷ്യൻ മാത്രം ബാക്കിയാകുന്ന സങ്കല്പത്തെയാണോ നിങ്ങൾ വികസനം വികസനം എന്ന് വിളിക്കുന്നത് എന്ന്. ഈ തരത്തിലുള്ള ഒരു അന്ധമായ വികസന സങ്കല്പം നമ്മളെ പിന്നെ ഈ പ്രകൃതിയെ മുഴുവൻ നശിപ്പിക്കും. അത് മനുഷ്യന്റെ അവസാനം കൂടിയാണ്. അതുകൊണ്ട് പ്രകൃതിയിലേക്ക് മടങ്ങണം എന്നുള്ളതാണ് ഗാന്ധിജിയൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റവും പാടില്ല. നമുക്ക് പ്രകൃതിയിൽ വേണ്ടതെല്ലാം ഉണ്ട്, പക്ഷേ പ്രകൃതിയിൽ നമ്മുടെ അത്യാർത്ഥിക്ക് വേണ്ടത് പ്രകൃതിയിലില്ല. ഞങ്ങളുടെ നാട്ടിലൊരു തെയ്യമുണ്ട്, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, വയനാട്ട് കുലവൻ തെയ്യം. തൊണ്ടച്ചൻ തെയ്യമാണ്, ദൈവമാണ്. 10,000 ഇങ്ങനെ കാണാൻ വരും തെയ്യത്തെ. അപ്പൊ തെയ്യം ഉരിയാടുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അരിഞ്ഞു കുടിക്കല്ലേ കറന്നു കുടിക്കേ എന്ന് ഉപദേശിക്കും. പാല്, പശുവിന്റെ പാല് കറന്നു കുടിക്കണം എന്ന് നമുക്കറിയാം. ഒരു അകിട്ടിൽ, പശുവിന്റെ അകിട്ടിൽ പാല് നിറയുണ്ട് എന്ന് കരുതിയിട്ട് ഒരു കത്തി എടുത്തിട്ട് മുറിച്ചാലോ അകിട്, പാല് കിട്ടുമോ? ചോര കുതിച്ചു വരും. ഇങ്ങനെ കുതിച്ചു വരുന്ന ചോരയാണ് നമ്മൾ കഴിഞ്ഞ പ്രളയത്തിൽ കവളപ്പാറയിലും മറ്റും കണ്ടത്. ഭൂമിയുടെ ചോര കുതിച്ചു വരുന്നത് കണ്ടിട്ടില്ലേ? കുട്ടികളെ വിഷ്വല് കണ്ടിട്ടില്ലേ? എങ്ങനെയാ അത് സംഭവിച്ചത്? നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, മൊത്തം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി എവിടെയൊക്കെ ചോര കുതിച്ചു വരും? ഭൂമിയുടെ ചോരയാണ് വെള്ളം എന്ന് ബഷീർ 47 എഴുതി. വൻ നദങ്ങൾ നാടിൻ ചോര ഞരമ്പുകൾ എന്ന് കുഞ്ഞിരാമൻ നായർ അതേ കാലത്ത് പാടിയതാണ്. പ്രകൃതിയിൽ നിന്ന് നമ്മൾ വല്ലാതെ അകന്നുപോയി. എപ്പോഴാണ് അതിന്റെ തുടക്കം? നേരത്തെ ബാബു മാഷ് പറഞ്ഞതുപോലെ നമ്മൾ വസ്ത്രം ധരിച്ചപ്പോഴാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചത് അല്ലെ? നഗ്നതയെക്കുറിച്ച് ബോധ്യമുണ്ടായപ്പോഴാണ്. മറ്റ് ജീവജാലങ്ങൾ വസ്ത്രം ധരിക്കുന്നുണ്ടോ? പാമ്പ് ചുരിദാർ ഇടുന്നുണ്ടോ? പാമ്പ് ബർമൂഡ ഇട്ടിട്ടാണോ പാമ്പ് നടക്കുന്നത്? ഇല്ലല്ലോ. നിങ്ങൾ ഏത് പൂമ്പാറ്റ നോക്കൂ, ഏത് ജീവി നോക്കൂ. നമ്മുടെ വിചാരം മനുഷ്യൻ ഭയങ്കര സുന്ദരനാണെന്നാണ്, ഭയങ്കര തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കൂ, അപ്പൊ മനസ്സിലാവും മനുഷ്യനെ പോലെ വികൃത ജീവി വേറെ ഇല്ല. നിങ്ങളൊരു ഒരു ഒരു കമ്പിളി പുഴുവിനെ നോക്കൂ, ഒരു ചേരട്ട, തേരട്ട, മില്ലിപ്പെട്ട്, സെന്റിപ്പെട്ട്, ഏതായാലും നിങ്ങൾ അതിനൊന്നും സൂക്ഷിച്ചു നോക്ക്, എന്തൊരു ഭംഗിയാണ്. ഒരു സർപ്പത്തെ നോക്കൂ, ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണോ അത് വരുന്നത്? നല്ല സാരി ഉടുത്തിട്ടോ അല്ലെങ്കിൽ നല്ല പാൻറ് ഇട്ടിട്ടാണോ വരുന്നത്? ഒന്നുമല്ലല്ലോ. പ്രകൃതിയിലെ ഒരു പൂമ്പാറ്റയുടെ ഭംഗി ഇതിനുള്ളത്, എല്ലാ ജീവികൾക്കും അപാര ഭംഗിയാണ്. മനുഷ്യൻ, നമ്മള് വസ്ത്രമൊക്കെ ധരിച്ചിട്ട് പിന്നെ മേക്കപ്പ് റൂമിലൊക്കെ കയറിയിട്ടാണ് ഒരു തവണ പിടിച്ചു നിൽക്കുന്നത് അല്ലെ? അപ്പോ വസ്ത്രം ധരിച്ചപ്പോഴാണ് നമ്മൾ പ്രകൃതിയിൽ നിന്നും ആദ്യമാ. അതുകൊണ്ടാണ് ഈ അരയിൽ മാത്രം വസ്ത്രം ധരിച്ച സ്ത്രീയും പുരുഷനും ഗുഹയിലേക്ക് നോവൽ അവസാനിക്കുമ്പോൾ കയറി പോകുമ്പോൾ, പുറത്ത് മഴ പെയ്യാണ്, വിഷമഴ. അപ്പൊ ഗുഹയിലേക്ക് കയറി പോകുമ്പോൾ ഗുഹ പറയുന്നു, നിൽക്കൂ, അരയിലെ ആ ജീർണത എടുത്തു കളഞ്ഞിട്ട് വന്നാൽ മതി എന്ന്. എങ്ങനെയുള്ള ഗുഹയാണെന്ന് ഓർക്കണം, ഭൂമിയുടെ ഗർഭപാത്രമാണത്. നമ്മൾ എവിടെ നിന്നാണ് പൊക്കിൾക്കൊടി മുറിച്ചത്? ഇതൊന്നും നോവലിൽ വിശദീകരിക്കില്ല, നമ്മളത് വായിച്ചെടുക്കണം. ആ പൊക്കിൾക്കൊടി ബന്ധത്തിലേക്ക് നമ്മൾ പോകണം, ഭൂമിയുടെ ഗർഭപാത്രത്തിലേക്ക് പോകണം. എങ്ങനെ? തുണി ഉരിഞ്ഞിട്ടാണ്. തുണി ഇല്ലാതെയല്ലേ നമ്മളെല്ലാം പ്രസവിച്ചത്? തുണി ഉടുത്തിട്ടാണോ നമ്മളൊക്കെ ഭൂമിയിലേക്ക് വീണത്? അതൊന്നുമല്ല. നമ്മൾ പ്രസവിക്കുമ്പോൾ, നമ്മളെ അമ്മ പ്രസവിക്കുമ്പോൾ നമുക്ക് ഉടുപ്പൊന്നുമില്ല. അപ്പോ പിന്നെ അങ്ങനെ തിരിച്ചു പോകണം, പ്രകൃതിയിലേക്ക് തിരിച്ചു പോകണം. അതിന്റെ അർത്ഥം എന്താ? എല്ലാ മനുഷ്യരും തുണി അഴിച്ചിട്ട് നടക്കണം എന്നല്ല, അത് സൂചിതമാണ്, അല്ലെങ്കിൽ സൂചകമാണ്, അത് ബിംബാത്മകമായിട്ട് പറയാണ്. കവിതയിലും കഥയിലും നമുക്ക് അങ്ങനെയാണ് പറയുക. അതിന്റെ രീതി അതാണ്, പ്രകൃതിയിലേക്ക് മടങ്ങണം എന്ന് നമ്മൾ പറയുന്നതാണ്. ആ പ്രകൃതിയിലേക്ക് മടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഗുഹയിൽ ആരെയാണ് കാണുന്നത്? ഗുഹയിൽ കാണുന്നത് പിന്നെ എല്ലാ മൃഗങ്ങളും നേരത്തെ വന്നിട്ടുണ്ട്, അവർക്ക് വിവേകമുണ്ട്. മനുഷ്യനാണ് ഏറ്റവും ഒടുവിലെത്തുന്നത്. പുറത്ത് മഴ, വിഷമഴ പെയ്യുന്നുണ്ടെന്ന് കണ്ടിട്ട് ഏത് പഴത്തിലും എന്തിലും വിഷമുണ്ട്, മറ്റു ജീവികൾക്കെല്ലാം വേഗം മനസ്സിലാവും, മനുഷ്യനെ മനസ്സിലാവാതെയുള്ളൂ. ഒരു സുനാമി വരുമ്പോൾ മറ്റു ജീവികൾക്കെല്ലാം, പശുക്കൾക്കും
നായ്ക്കൾക്കൊക്കെ വേഗം മനസ്സിലാവും, അവ ഓടി രക്ഷപ്പെടും. മനുഷ്യന് മനസ്സിലാവില്ല, മനുഷ്യൻ എല്ലാം ഓടി രക്ഷപ്പെടുമ്പോൾ മനുഷ്യൻ കടൽ തീരത്തേക്ക് പോയിട്ട് വാ വളർന്നിട്ട് നോക്കും, അവനങ്ങ് കടൽ കൊണ്ടുപോകും. നോക്കൂ, നമ്മൾ മനുഷ്യർ വലിയ സൗന്ദര്യമുള്ളവരാണ്, വിവേകമുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, നന്മയുള്ളവരാണ് എന്നൊക്കെ കരുതുന്നത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിലും അതൊക്കെ പൂർണ്ണമായിട്ട് ശരിയൊന്നുമല്ല. മൃഗങ്ങൾ കാണിക്കുന്ന മാതൃത്വം ഒന്നും മനുഷ്യൻ കാണിക്കുന്നില്ല. ഇന്നലെയല്ലേ കരിയിലെ കൂട്ടിൽ കാട്ടിൽ ഒരു കുഞ്ഞിനെ പെറ്റിട്ടത്? സ്ത്രീധനം വാങ്ങിച്ചിട്ട് 100 പവൻ വാങ്ങിച്ചിട്ട് പെൺകുട്ടികളൊക്കെ കൊന്നുകളയുന്ന ഒരു ദേശമായിട്ട് കേരളം മാറിയില്ലേ? അപ്പൊ വിനയം, ക്ഷമ, സ്നേഹം, കരുണ എന്ന് പറയുന്ന അടിസ്ഥാന വികാരങ്ങളൊന്നും നമ്മുടെ ഉള്ളിലില്ല, അതൊക്കെ പോയിരിക്കുന്നു. നമുക്കൊരു തിരിച്ചുപോക്ക് ആവശ്യമാണ്. അതാണ് ഈ എൻമകജെ എന്ന് പറയുന്ന നോവലിന്റെ അവസാനം നമ്മൾ കാണുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് എല്ലാവരും കാത്തിരിക്കുന്നത് ആരെയാണ്? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു കഴുത വരുന്നുണ്ട്, അതിബുദ്ധിമാനായ കഴുതയാണ്. മഹാഭാരതത്തിൽ നിന്നും ഇറങ്ങി വരികയാണ് ആ കഴുത. ആ കഴുതയെ നിങ്ങൾ മഹാഭാരതത്തിൽ പോയി വായിച്ചാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കൂട്ടുകാരെ കഴുതയെന്ന് വിളിക്കില്ല, കാരണം മഹാഭാരതത്തിൽ അനേകം അധ്യായത്തിൽ ആ കഴുത സംസാരിക്കുന്നുണ്ട്. അതിബുദ്ധിമാനാണ് ആ കഴുത. ആ കഴുതയെ, മഹാബലിയുടെ അടുത്ത ജന്മമാണത്, ആ കഴുതയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ വന്ന് പരിഹസിക്കുകയാണ്. കൊല്ലണ്ടാന്ന് ചോദിച്ചു, കഴുതയായിട്ട് ജനിച്ചിരിക്കുകയല്ലേ, കൊല്ലണ്ട. കുറെ പരിഹസിച്ചു, കഴുത മിണ്ടാതെ എല്ലാം കേട്ടു, ക്ഷമയോടെ കേട്ടു. അവസാനം പറഞ്ഞു, കഴുത ഞാൻ സംസാരിക്കട്ടെ. പിന്നെ കുറെ അധ്യായങ്ങൾ കഴുത സംസാരിക്കുന്നതാണ്, കുറെ അധ്യായങ്ങൾ. അത് കേട്ടാൽ നമ്മൾ വായിച്ചാൽ നടുങ്ങിപ്പോവും. അവസാനം ഇത് കേട്ടിട്ട് ഇന്ദ്രൻ, ദേവേന്ദ്രൻ ആയുധങ്ങളൊക്കെ താഴെയിട്ടിട്ട് കഴുതയെ കൊല്ലാമെന്നാണ്. ഈ കഴുതയുടെ മുന്നിൽ ചളിയിൽ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് പറയും, പ്രഭോ, 3 ലോകങ്ങളിലും ചുറ്റി നടന്ന ആളാണ് ഞാൻ, ഇതുപോലെ ബുദ്ധിമാനായ ഒരു ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഈ കഴുതയുടെ മുന്നിൽ പ്രണമിക്കുകയാണ്. ആ കഴുതയാണ് ഈ നോവലിന്റെ അവസാനം വന്നിട്ട് പറയാൻ തുടങ്ങിയെന്ന് പറയുന്നത്. എനിക്ക് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയെന്ന് പറയുമ്പോൾ നോവൽ അവസാനിക്കുകയാണ്. എന്താണ് പറയുന്നത് എന്ന് നോവൽ പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ വായനക്കാരുടെ ഉള്ളിലാണ് ഉണ്ടാവേണ്ടത്. അത് പാരിസ്ഥിതിക ജാഗ്രതയുടെ, ഇത് തന്നെയല്ലേ രണ്ട് മത്സ്യങ്ങളുടെ അവസാനം. ഇത് പറയുമ്പോൾ എനിക്കിപ്പോ പെട്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഇതൊന്നും ആലോചിച്ച് ഞാൻ വന്ന് പറയുന്നതല്ല. രാവിലെ മുതലേ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരു തുടക്കത്തിൽ നിന്ന് നമ്മൾ ഒരു വഴിക്കങ്ങ് പോകും. മാഷത് എൻമകജയെ കുറിച്ച് പറഞ്ഞതുകൊണ്ട്, കഴുതയെ കുറിച്ച് പറഞ്ഞതുകൊണ്ട്, ഗുഹയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോയി. ഒരു തരത്തിൽ രണ്ട് മത്സ്യങ്ങളുടെ അവസാനം ഈ തവള പൊട്ടിക്കരയുന്ന കിളിമകളോട്, എല്ലാം നഷ്ടപ്പെട്ട പ്രിയതമനും നഷ്ടപ്പെട്ട കിളിമകളോട്, ഒറ്റയ്ക്കായി പോയ കിളിമകളോട് പറയുന്നത് എന്താ? അല്ലയോ കിളിമകളെ, നീ ഇങ്ങനെ ദുഃഖത്തിന്മേൽ അടയിരുന്നിട്ട് കാര്യമില്ല. കാര്യമുണ്ട് കരഞ്ഞുകൊണ്ടിരുന്നിട്ട്? ഇല്ല. നീ ഈ കണ്ട യാഥാർത്ഥ്യങ്ങളെ ലോകത്തെ പാടിക്കേൾപ്പിക്കൂ. പുതിയ കിളിപ്പാട്ടുകൾ ഉണ്ടാവട്ടെ, കിളിമകളാണല്ലോ. എഴുത്തച്ഛൻ പാടിച്ചത് കിളിമകളെ കൊണ്ടാണ്. കിളിപ്പാട്ടുകൾ ഉണ്ടായത് തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും എല്ലാം കിളിമകൾ പാടുന്നതാണ്. എഴുത്തച്ഛനും അങ്ങനെയാ ചെയ്തത്. നമുക്ക് പുതിയ കിളിപ്പാട്ടുകൾ ഉണ്ടാവണം, പരിസ്ഥിതി ജാഗ്രതയുടെ കിളിപ്പാട്ടുകൾ ഉണ്ടാവണം. അതാണ് കിളിമകളോട് പറയുന്നത്. എന്ന് വെച്ചാൽ പുതിയ പുതിയ പുസ്തകങ്ങളും അതിന്റെ വായനകളും ഉണ്ടാകണം, രണ്ട് മത്സ്യങ്ങളെ പോലെ. ആ ഒരു സന്ദേശമാണ് ആ കഥ നൽകുന്നത്. അപ്പൊ കുട്ടികൾ ചോദിക്കും, ഇതൊക്കെ ആലോചിച്ചിട്ട് എഴുതിയതാണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നുമല്ല. രണ്ട് മത്സ്യങ്ങൾ നേരത്തെ സ്മിത ടീച്ചർ പറഞ്ഞല്ലോ, ശൂലാപ്പ് കാവ് കാണാൻ പോയി, ശില്പയുടെ വീട്ടിൽ പോയപ്പോ ശൂലാപ്പ് കാവ് കാണാൻ പോയി, സങ്കടം വന്നു കണ്ടിട്ട്. ശൂലാപ്പ് കാവ് കണ്ടിട്ട് സങ്കടം വന്നു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് കഥയാക്കണം എന്ന് തോന്നി. ഞാൻ മത്സ്യങ്ങളെ കുറിച്ച് കുറച്ച് വായിച്ച് കുറച്ച് കുറിപ്പുകളൊക്കെ എടുത്തു വെച്ചു, സയൻസാണ്, പ്രജനനത്തെ കുറിച്ചൊക്കെ. അതെവിടെ എഴുതി വെച്ചു? കഥയായില്ല. പിന്നെ കുറച്ച് മാസങ്ങൾ കുറെ കഴിഞ്ഞപ്പോ ഒരു ദിവസം പെട്ടെന്ന് കഥ എഴുതണം എന്ന് തോന്നി. എന്തെഴുതും എന്നറിയില്ല, കടലാസ് വെച്ച് ഇരിക്കുകയാണ്. എഴുതണമെന്നൊരു ആവേശം വരും മനസ്സിൽ. സാധാരണ കഥ ഞങ്ങൾ എഴുതുന്നത് മനസ്സിൽ കഥ നിറഞ്ഞപ്പോഴാണ്. അതിന് കൈയും കാലമൊക്കെ ഉണ്ടാകുമ്പോഴേ അത് തലയും വാലും ഒക്കെ ആയാലേ കഥ പ്രസവിക്കൂ. ചിലപ്പോ അങ്ങനെയല്ല, ഇത് അങ്ങനെ ഉണ്ടായൊരു കഥയാണ്. എഴുതണം എന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. പെട്ടെന്ന് മത്സ്യങ്ങളെ കുറിച്ച് എഴുതാൻ തോന്നി, പക്ഷെ ആ ഫയൽ കാണാനില്ല. മത്സ്യങ്ങളെ കുറിച്ച് പഠിച്ചു വെച്ച ഫയൽ കാണാനില്ല. അതിലത്തെ ഡീറ്റെയിൽസ് ഒന്നും ഓർമ്മയില്ല. പക്ഷെ എഴുതിയേ പറ്റൂ, രണ്ട് മത്സ്യങ്ങളെ കുറിച്ച് എഴുതാം. അങ്ങനെ ഇരുന്നു. എന്തെഴുതും, കഥ വേണ്ടേ? ഒരു കഥയില്ല. രണ്ട് മത്സ്യങ്ങൾ മുട്ടയിടാൻ പോകുന്നു. പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് രണ്ട് മത്സ്യങ്ങളുടെ പേര് വന്നു, അഴകനും പൂവാലിയും. എവിടെ നിന്നാണ്? കാരൂരിന്റെ പണ്ടത്തെ ഒരു കഥയുണ്ട്, അഴകൻ എന്ന ആൺകുട്ടിയും
പൂവാലി എന്ന പശുവും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ കഥയാണ് ഞാൻ കുട്ടിക്കാലത്ത് വായിച്ചതാ. അതെന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ചാടി വന്നു, മീൻ തുള്ളി വരുന്നത് പോലെ. കേട്ടോ, എന്തൊരു യാദൃശ്ചികത. ജന്മഗതിയുടെ അവസാനം കഴുത എഴുതാനിരുന്നൊന്നുമില്ല, എഴുതുമ്പോ കഴുത അങ്ങ് വന്നതാണ്. ബലമായിട്ട് ഞാൻ കഴുതയെ കൊണ്ടുവന്നാൽ അത് പരാജയപ്പെടും, അങ്ങനെ എഴുതിയാൽ വിജയിക്കാൻ സാധ്യത കുറവാണ്. ഇതിങ്ങനെ എഴുതുമ്പോ രണ്ട് പേരുകളങ്ങ് വന്നു, തുള്ളി വന്നു മീനെ പോലെ. എനിക്കിഷ്ടായി അഴകൻ, എന്തൊരു നല്ല പേരാ. പൂവാലി, നല്ല വാലുള്ളവൾ, നല്ല മുടിയുള്ളവൾ എന്നൊക്കെ പറയുന്ന പോലെ നല്ല വാലുള്ളവൾ, നല്ല പേരല്ലേ. പിന്നൊന്നും ആലോചിച്ചില്ല, അടുത്ത വരി എഴുതി. പിന്നെ ഇതാ വരികൾ ഇങ്ങനെ, മീൻ ശൂലാപ്പുകാവിലേക്ക് പോകുന്നത് പോലെ, തുള്ളി തുള്ളി പോകുന്നത് പോലെ വാക്കുകൾ ഇങ്ങനെ ഇങ്ങനെ വരികയാണ്. എഴുത്തച്ഛന്റെ വരികളുണ്ടല്ലോ, ഞാൻ ഇതിനോട് കൂടെ ചേർത്ത് പറയാനൊന്നും പാടില്ല. വെള്ളത്തിലെ തിരമാലകൾ തള്ളി വരുന്നത് പോലെ, ഇത് കണ്ണച്ചൻ അതുപോലെ എഴുതിയിട്ടുണ്ട്, അവിടെ നിന്ന് എഴുത്തച്ഛൻ കോപ്പി അടിച്ചതാണ്. അപ്പൊ അതുപോലെ ഇങ്ങനെ വെള്ളത്തിലെ തിരമാലകൾ തള്ളി വരുന്നത് പോലെ ഇങ്ങനെ വരികൾ ഇങ്ങനെ വന്നിട്ടുണ്ടായതാണ്. അപ്പൊ തവള വരുന്ന എനിക്കറിയില്ലായിരുന്നു, ആ ഘട്ടത്തിൽ തവള വന്നതാണ്. മത്സ്യങ്ങൾ രക്ഷപ്പെടാൻ ഒരു ഗുഹയിലേക്ക് കയറി, അവിടെ എന്തുണ്ടാവും എനിക്കറിയില്ല, പെട്ടെന്ന് തവള വന്നു. പിന്നെ തവള കൂട്ടിക്കൊണ്ടുപോയി, അവിടെ എന്താ സംഭവിക്കുക, ശൂലാപ്പുകാവിൽ എങ്ങനെ കഥ അവസാനിപ്പിക്കണം എന്ന് എനിക്കറിഞ്ഞുകൂടാ. എഴുതിയപ്പോ അവിടെ കിളിമകൾ കരയുന്നു. അങ്ങനെ ഉണ്ട ഒരു കഥയാണിത്. പക്ഷെ നമ്മൾ വ്യാഖ്യാനിക്കും, അധ്യാപകർ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. പക്ഷെ വ്യാഖ്യാനിക്കുമ്പോൾ നമുക്കിങ്ങനെയുള്ള കുറെ അർത്ഥങ്ങളുടെ അടരുകൾ കിട്ടും. പക്ഷെ പെട്ടെന്ന് ഇത് ഞാൻ എഴുതിയെന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തൊരു കാര്യമുള്ളത്, 10-40 കൊല്ലമായിട്ട് ഞാൻ പരിസ്ഥിതി കഥകൾ എഴുതുന്ന ഒരാളാണ്. പിന്നെ പരിസ്ഥിതിയെക്കുറിച്ച് ധാരാളം വായിക്കുകയും ചുറ്റും നോക്കുകയും, നമ്മുടെ ഉള്ളിലൊരു ഭൂതകാരുണ്യമുണ്ട്. ഞാൻ കുട്ടിക്കാലം മുതൽ എനിക്ക് വലിയൊരു ആക്ഷേപമുള്ളത് എന്നെക്കുറിച്ച് ഞാൻ തലകുത്തനെ പിടിച്ച് നടക്കും. അഴീക്കോട് മാഷ് എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട് അങ്ങനെ നടക്കുന്നതുകൊണ്ട്, എൻ്റെ അധ്യാപകൻ. എൻ്റെ വൈഫ് എന്നോട് ആകെ കൂടി എനിക്കൊരു കുറ്റമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഇങ്ങനെ തലകുത്ത പിടിച്ച് നടക്കും, നിവർന്ന് നടക്കില്ല എന്നുള്ളതാണ്. പക്ഷെ കുട്ടിക്കാലത്തെ ശീലിച്ചാണ്, നടക്കുമ്പോൾ ഉറുമ്പുകളെ ചവിട്ടി പോകാതിരിക്കാൻ കുഞ്ഞുനാളിൽ ശീലിച്ചു പോയ ഒരു ശീലം കൊണ്ടങ്ങനെ നടക്കുന്നതാണ്. ഉറുമ്പുകളെ കൊന്നിട്ടില്ല എന്നല്ല കേട്ടോ, അങ്ങനെ ഒന്ന് ഒരു ജീവിയും ചത്തുപോകാതിരിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മളും കൊന്നിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ശീലം വന്നു പോയതാണ് അത്. ആ ഒരു ഭൂതകാരുണി ഉണ്ടാവുന്നത് ഒരു പക്ഷെ നമ്മുടെ ജനിതകത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്, നമ്മുടെ ഒരു മനസ്സിന്റെ വിശുദ്ധി കൊണ്ടൊന്നും അല്ല, എൻ്റെ ഒരു ജനിതക പ്രേരണ അങ്ങനെയുള്ള ഒന്നാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പരിസ്ഥിതി കഥകളും എൻമകജെ പോലുള്ള കൃതികളും ഒക്കെ എഴുതുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ എൻമകജെ വായിച്ചിട്ട് എൻ്റെ ഒരു ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് വലിയൊരു പുസ്തകം എഴുതാനുണ്ട്. ഒരുപാട് പേര് പറഞ്ഞ അനുഭവങ്ങൾ. എൻ്റെ BSc പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി എന്നോട് വന്നിട്ട് പറഞ്ഞു, ആ കുട്ടി ഒരു തവണ വായിച്ചിട്ട് അഡ്മിറ്റായി ആശുപത്രിയിൽ പനി വന്നിട്ട്. പിന്നെ ഒരു ദിവസം, പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ആ കുട്ടി വീണ്ടും ആ നോവല് വായിച്ചു, വീണ്ടും പനി വന്നിട്ട് അഡ്മിറ്റായി. എപ്പോഴാണ് എന്നോട് വന്നിട്ട് പറയുന്നത്, മഷേൻ രണ്ടുതവണ അഡ്മിറ്റായി, വേറെ കാരണമൊന്നുമില്ല. അപ്പൊ ഇത് ഒരാളല്ല, ഇങ്ങനെ എന്നോട് പല ആളുകളും വന്ന് പറഞ്ഞിട്ടുണ്ട്. ബോധക്കേടായി വീണവരും, രോഗാതുരരായവരും, പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാതായവര്. സുധകുമാരി ടീച്ചർ എന്നോട് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല കുറച്ച് ദിവസം, പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല. 6-ാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ തൊട്ട് 4 ദിവസം മുമ്പ് ടീച്ചർ പറയുന്നതിന് 4 ദിവസം മുമ്പ് ഇതേ കാര്യം എന്നോട് പറഞ്ഞു, എൻമകജെ വായിച്ചിട്ട് മാഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് എഴുതുമ്പോഴും ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ വല്ലാണ്ട് വേദന അനുഭവിച്ചുകൊണ്ടാണ് എഴുതുന്നത്, അതുകൊണ്ടാണല്ലോ അത് പിന്നെ ഉണ്ടാവുന്നത്. ഈ എൻമകജെ അങ്ങനെ വേദന അനുഭവിച്ചെഴുതിയ ഒരു പുസ്തകത്തെ കുറിച്ച് പറയുമ്പോഴാണ് പെട്ടെന്ന് പ്രാണവായു എന്നൊരു സ്പാർക്ക് ഉണ്ടായത്. അത് വളരെ വൈകാരികമായിട്ട് പറയുമ്പോഴാണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ചാടിയത്, അല്ലെങ്കിൽ പ്രാണവായു ഉണ്ടാവില്ലായിരുന്നില്ല. രണ്ട് മത്സ്യങ്ങൾ ഉണ്ടായതുപോലും ഈ എൻമകജ് എൻഡോസൾഫാനും എൻമകജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചീമേനിയിൽ ഈ കുഞ്ഞിനെ ഞാൻ കാണാൻ എപ്പോഴും പോകും. ചെറിയ കുട്ടിയാണ്, ഇപ്പൊ ആ കുട്ടിക്ക് 10-20 വയസ്സായി. ആ കുട്ടിയെ കാണാൻ പോയത് കൊണ്ടാണ് ഞാൻ ശൂലാപ്പുകാവ് പോയത്, ഇല്ലെങ്കിൽ ഞാൻ ആ കഥ എഴുതുമായിരുന്നില്ല. ശൂലാപ്പുകാവ് ഞാൻ കാണാൻ പോകുമായിരുന്നില്ല, ആ കുട്ടിയുടെ വീട്ടിനടുത്തായത് കൊണ്ട് പോയി. പിന്നെ ആ കുട്ടിക്ക് ഞാൻ അതിന് 2 കൊല്ലം കഴിഞ്ഞിട്ട് കുറെ പുസ്തകങ്ങൾ കൊടുത്തു, ആ കുട്ടിയെ എഴുന്നിട്ട് ഇരിക്കാൻ തുടങ്ങി. വീൽ ചെയറിൽ ഇരിക്കാനല്ല, ഇരുത്തിയാലിരിക്കും. ഇപ്പോഴും അങ്ങനെയാണ്, കുറെ പുസ്തകം കൊടുത്തിട്ട് ഞാൻ കുട്ടിയോട് എഴുതാൻ പറഞ്ഞു, കഥകളോ കവിതകളോ അക്ഷരമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കുട്ടി എഴുന്നിട്ട് സ്വയം എഴുതിയിട്ട്, മുമ്പ് എഴുച്ചി പാടി കൊടുത്താണെങ്കിൽ പിന്നെ ആ കുട്ടി സ്വയം എഴുതാൻ തുടങ്ങി. പുസ്തകം കൊടുത്തിട്ട് എഴുതാൻ പറഞ്ഞ ദിവസം പിറ്റേന്ന് കാലത്ത് ആ കുട്ടിയുടെ അമ്മ എന്നെ വിളിച്ചു, എന്നിട്ട് എന്നോട് ചോദിച്ചു, മാഷ എന്താ ചെയ്തത് എൻ്റെ കുഞ്ഞിനെ എന്ന് ചോദിച്ചു. ഞാൻ പേടിച്ചു പോയി, 10-15 വയസ്സുള്ള പെൺകുട്ടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്തില്ല. അല്ല, മാഷ് പോയ ശേഷം
മോള് ഒരേ വായന ഒരേ എഴുത്ത് എന്തൊക്കെയോ എഴുതുന്നു വായിക്കുന്നു, കുളിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് സത്യാറല്ല വരുന്നില്ല എന്നല്ല, എണീക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എഴുതാൻ പറഞ്ഞിരുന്നു, വായിക്കാൻ പറഞ്ഞു. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ എൻ്റെ മേശപ്പുറത്ത് ആ കുട്ടി എഴുതിയ നൂറുകണക്കിന് കഥകളും കവിതകളും എത്തി. ഞാൻ അതിൽ നിന്നും കുറച്ചെണ്ണം തിരഞ്ഞെടുത്തിരുന്ന നിറഭേദങ്ങൾ എന്ന പുസ്തകം ഞങ്ങൾ കോളേജിൽ നിന്ന് പബ്ലിഷ് ചെയ്തു. ഞങ്ങളത് ഞങ്ങൾ തന്നെ അത് വിറ്റിട്ട് 1,00,000 രൂപ ആ കുട്ടിക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. ആ കുട്ടി ചികിത്സ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആ കുട്ടി എവിടെയാണ് തെക്ക് സ്ഥലം മറന്നുപോയി, എറണാകുളത്തിന് അപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ് ഒരു പ്രത്യേക ചികിത്സ ചെയ്യുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് ആ കുട്ടി ചികിത്സ ചെയ്തു. അപ്പൊ എനിക്ക് ആ കുട്ടിയാണ് 2 മത്സ്യങ്ങൾ എഴുതാൻ ഒരു അനുഗ്രഹം തന്നത്. ഞാൻ ആ കുട്ടിക്ക് നിറവേദങ്ങൾ എഴുതാൻ അങ്ങോട്ട് ഒരു ചെറിയ അനുഗ്രഹം കൊടുത്തു. ഇതിങ്ങനെ കോറിലേറ്റഡ് ആണ്. ഇപ്പൊ എന്റെ ഏറ്റവും വായിക്കപ്പെട്ട കഥ എന്ന് പറയുന്നത് പിന്നെ ആർത്തു പെയ്യുന്ന മഴയിൽ ജുമൈല എന്ന് പറയുന്ന ഒരു കഥയാണ്. ഏറ്റവും സങ്കടത്തോടെ ആളുകൾ വായിച്ച, എൻമകജയെക്കാളും വായിച്ചിട്ട് പൊട്ടിക്കരഞ്ഞത്, സദസ്സിലൊക്കെ വായിക്കുമ്പോൾ ആളുകൾ പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആ കഥ വായിച്ചു നോക്കുക, തിരഞ്ഞെടുത്ത കഥകളുണ്ടത്. ഞാനൊരിക്കല് കടന്നപ്പള്ളി ഭാഗത്ത് പോയപ്പോൾ, ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ, ഞാൻ രാവിലെ ഉദ്ഘാടനം ചെയ്യേണ്ടത് വൈകുന്നേരം പോയത്, മാറ്റിയിട്ട് സമയം മാറ്റിയിട്ട്. ഞാൻ അവിടെ ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഓഡിയൻസ് മൊത്തം ഒരു മരിച്ച വീട് പോലെയാണ്. സദസ്സിലുള്ള അതിഥികളും ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ എന്താ സംഭവിച്ചത്? അപ്പൊ അന്നേരം എൻ്റെ അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞു, ഇവിടെ അജേഷ് കടന്നപ്പള്ളി എഴുത്തുകാരനാണല്ലോ, മാഷ് അല്ല ടീച്ചർ, ഒരു ടീച്ചർ ഈ കഥ ഓഡിയൻസിന് വായിച്ചു കൊടുത്തു മാഷ് വൈകുന്നത് കണ്ടിട്ട്. കഥ പകുതിയായപ്പോൾ ടീച്ചർ കരഞ്ഞിട്ട് നിർത്തിപ്പോയി വായിക്കാൻ പറ്റാണ്ട്. പിന്നെ അജേഷ് കടന്നപ്പള്ളിയാണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്നിട്ട് കഥ ബാക്കി വായിച്ചു, അദ്ദേഹം കരഞ്ഞു, ഓഡിയൻസ് മൊത്തം കരഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു കഥ ഉണ്ടായത് എൻമകജ എഴുതുന്നതിനിടയിൽ ആ കഥ എഴുതിയതുകൊണ്ടാണ്. എൻമകജ എഴുതുന്ന വളരെ വൈകാരികമായ ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ നാട്ടിലൊരു പെൺകുട്ടിയെ കാണാതായി. 11 വയസ്സുള്ള പെൺകുട്ടിയാണ്, സഫിയ, കാസർഗോഡ്. 2008 പത്രങ്ങള് വെണ്ടക്കക്ഷരങ്ങളിൽ ഒരേ ദിവസം വാർത്തയായിരുന്നു. ഇപ്പോ വിസ്മയെ കുറിച്ച് പറയുന്ന പോലെ ഒരുപക്ഷെ അതിനേക്കാളും വലിയ വാർത്തയായിരുന്നു. കുട്ടിയെ ഗോവയിലേക്ക് ബന്ധു കൊണ്ടുപോയതാ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട്, പാവപ്പെട്ട കുട്ടി, അയാൾ പഠിപ്പിച്ചില്ല, അടുക്കളയിൽ പണിയെടുപ്പിച്ചു, അയാൾ ഈ 11 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചു, പിന്നെ സുഹൃത്തുക്കൾക്കൊക്കെ കാഴ്ചവെച്ച് അവസാനം ഈ കുട്ടിയെ നരകയാതന അനുഭവിച്ച് കൊന്ന് കുഴിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് കുഴിച്ച് മൂടി. കുട്ടിയെ കാണാതായപ്പോൾ തന്നെ കാസർഗോഡ് സമരങ്ങൾ വന്നു. ആ സമരത്തിലേക്ക് ഞാൻ ദിവസം പോവും, എനിക്കൊരു മണിക്കൂർ യാത്ര ചെയ്യണം അവിടെ എത്താൻ, 1.5 മണിക്കൂറൊക്കെ യാത്ര ചെയ്യണം. അപ്പോൾ ഞാൻ അവിടെ പോയി കോളേജിൽ നിന്ന് നേരെ പോയി സമരത്തിൽ പങ്കെടുക്കും. ആ സമയത്താണ് ഞാൻ ഈ കുട്ടി എങ്ങനെയെങ്കിലും കിട്ടണം, കുട്ടി എവിടെ ഉണ്ടെന്ന് അറിയുന്നില്ല, അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന കഥ എഴുതിയത്. ശരിക്കുള്ള കഥ എന്ന് പറയുന്നത് ആ കുട്ടിയെ കൊല്ലുന്ന, ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. കഥ പെട്ടെന്ന് അച്ചടിച്ചു വരുന്നു, പെട്ടെന്ന് സമരം നടക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ കഥ വരുന്നു. 11 മണിയായപ്പോ ഒരു കോളേജിലെ, മാത്തിൽ കോളേജിലെ സുരേഷ് എന്ന് പറയുന്ന അധ്യാപകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷെ ഫസ്റ്റ് അവർ ഞാൻ ഈ കഥ വായിച്ചു കൊടുത്തു കുട്ടികൾക്ക്, വെറുതെ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട്. കുട്ടികൾ മൊത്തം കരയാണ്. സെക്കൻഡ് അവർ ഞാൻ വേറൊരു ക്ലാസ് വായിച്ചു കൊടുത്തു, മൊത്തം കരയുന്നു. തേർഡ് അവർ വേറൊരു ക്ലാസ്സിൽ കൂടെ ഞാൻ വായിച്ചു കൊടുക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു, അങ്ങനെയുണ്ടോ, ഞാനൊരു കഥ എഴുതി അയച്ചു, എഴുതുമ്പോൾ എന്നെ കണ്ണു നിറഞ്ഞുള്ള സ്ഥിതിയാണ്, ഇങ്ങനെ പ്രതികരണം ഉണ്ടാവുന്ന. അപ്പോഴത്തേക്ക് വിളികൾ വരാൻ തുടങ്ങി. അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ആദ്യമായിട്ട് ഞാൻ എൻ്റെ കഥ ഒരിക്കലും കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാറില്ല. മറ്റുള്ളവരുടെ കഥകളെ കുറിച്ചല്ലാതെ എൻ്റെ കഥയെക്കുറിച്ച് ഞാൻ പറയാറുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഞാൻ ആ കഥ കുട്ടികൾക്ക് വായിച്ചു കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായ സത്യമാണ്, കുറെ കുട്ടികളുടെ കണ്ണും നിറഞ്ഞു ഒഴുകുന്നു, കുറെ കുട്ടികൾ ഷോക്ക് അടിച്ചതുപോലെ ഇരിക്കുന്നു. ഞാൻ കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നാളെ വരുമ്പോൾ 1 രൂപയോ 2 രൂപയോ കൊണ്ടുവരണം. എനിക്ക് ഈ കഥ എഴുതിയാൽ അന്ന് 2000 രൂപയാണ്. ഞാനിത് എഴുതുമ്പോൾ തന്നെ നിശ്ചയിച്ചാണ് സഫിയുടെ ദരിദ്രയായ ഉമ്മക്ക് കൊടുക്കും, നിങ്ങളും കൊണ്ടുവരിക. ഞാൻ എന്നിട്ട് 2 ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ കൂടെ മാത്രം, 3 ക്ലാസ്സിലേ വായിച്ചു കൊടുത്തുള്ളൂ, 10-16 ക്ലാസ്സിൽ ഞാൻ പോകാറുണ്ട് അവിടെ കോളേജിൽ. മൊത്തം എനിക്ക് 3,750 രൂപ കിട്ടി. കുട്ടികൾ 1 രൂപ ആരും കൊണ്ടുവന്നില്ല, 10 രൂപ 100 രൂപ ഒക്കെ കൊണ്ടുവന്നു. ഈ പൈസയൊക്കെ ആയിട്ട് ഞാൻ പന്തലിലേക്ക് പോകണം, സമരപ്പന്തലിൽ. അവിടെ സഫിയുടെ ഉമ്മ പർദ്ദ ധരിച്ചിട്ട് ഹൈവേയിൽ കിടക്കുന്നു, സമരത്തിന്റെ ഭാഗമായിട്ട് സമരം നടക്കുന്നു. അവിടെ വെച്ചിട്ട് സഫിയുടെ ഉമ്മക്ക് കൊടുക്കുന്നു. അപ്പോൾ പ്രതി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോഴും സമരം നിന്നിട്ടില്ല. പ്രതി അറസ്റ്റ് ചെയ്തിട്ട് കാസർഗോഡ് സബ് ജയിലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് രാത്രി ഒരു സംഭവം ഉണ്ടായി. അന്ന് രാത്രി എന്നെ അവിടുത്തെ പോലീസ് ഓഫീസർ വിളിച്ചു സബ് ജയിലിലെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാഷൊരു അത്ഭുതം ഉണ്ടായി. ഞാൻ ചോദിച്ചു, എന്താ? അതായത് നിങ്ങളുടെ കഥയാണെന്ന് എനിക്ക് രാവിലെ വായിച്ചപ്പോൾ മനസ്സിലായി, ഞാൻ വായിക്കുന്ന ആളാണ്, സഫിയെ കുറിച്ചുള്ളതാണെന്ന് മനസ്സിലായി. ഞാൻ എന്നിട്ട് ഈ ഹംസ എന്ന് പറയുന്ന കൊലയാളിക്ക് കൊടുത്തു.
അപ്പൊ അയാൾക്ക് മലയാളം വായിക്കാൻ അറിയില്ല, ഗോവയിൽ സ്ഥിര താമസമാണ്. അപ്പൊ കൂട്ട് ഒരു വേറൊരു പ്രതി ഇയാൾക്ക് വായിച്ചു കൊടുത്തു അത്ര ഉറക്കെ. ഈ കഥ കേട്ട് കഴിഞ്ഞതും ഈ ഹംസ എന്ന് പറയുന്ന ഈ 11 വയസ്സുള്ള പെൺകുട്ടിയെ കൊന്ന ഈ മനുഷ്യൻ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി അത്ര. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ പോലീസ് ഓഫീസർ പറയുമ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ചോദിച്ചു, ഞാൻ വിചാരിച്ചു ഒരു 11 വയസ്സുള്ള പെൺകുട്ടിയെ, കൊച്ചു കുഞ്ഞല്ലേ, അതിനെ പീഡിപ്പിക്കുകയോ മറ്റുള്ളവർക്ക് കാഴ്ചവയ്ക്കുകയോ കൊല്ലുകയോ മുറിച്ച് കഷ്ണങ്ങളാക്കുകയോ കുഴിച്ചിടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു മനുഷ്യന് തോന്നാത്ത കുറ്റബോധം. ഒരു നിസാരമായ കഥ വായിച്ചിട്ട് ആ മനുഷ്യൻ പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ മനസ്സിലാക്കണം കഥക്കും കവിതക്കും നോവലിനും ഒക്കെ വലിയ ശക്തിയുണ്ട്. ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായത് അന്നാണ്. എനിക്കറിയില്ലായിരുന്നു ഇത്ര ശക്തിയുണ്ട്. കഥ നമ്മൾ എഴുതി വിടുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു ശക്തിയുണ്ടെന്ന് എനിക്ക് എനിക്ക് ബോധ്യപ്പെട്ടത് അപ്പോഴാണ്. അങ്ങനെ ഒരു അതിനുശേഷമാണ് ഈ പിന്നെ ഇത് വരുന്നത്, പിന്നെ എൻമകജെ വരുന്നത്. അതിനിടയിലാണ്, ആ സമയത്താണ് ഈ അതിൻ്റെ ഇടയിലാണ് ഇത് കയറി എഴുതുന്നത്, ഈ കഥ എഴുതുന്നത്. 2008 2009 അവസാനമാണ് നോവൽ പുറത്തു വരുന്നത്. നോവൽ എഴുതാൻ നമുക്ക് 2.5 വർഷം 3 വർഷത്തോളം വേണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ എൻമകജയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വഴികൾ ഈ രണ്ട് മത്സ്യങ്ങളിലേക്കും ഈ പിന്നെ കഥയിലേക്കും മാർത്ത് പെയ്യുന്ന മഴയിലേക്കും ഒക്കെ ഉണ്ട് എന്നാണ് പിന്നെ മനസ്സിലാവുന്നത്. നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ആവാം. ഇതിന്റെ ചാർജ് ഏതാണ്ട് കഴിയാറായിരിക്കുന്നു. ഞാൻ കുത്തിവെച്ചിട്ട് സർ, മാഷെ ഞങ്ങള് മാഷിന്റെ പ്രാണവായു എന്നുള്ള കഥയിലേക്ക് മാഷിന്റെ തന്നെ മറ്റു ചില കഥാപാത്രങ്ങളെയും കൂടി ചേർത്ത് 6 മിനിറ്റ് വരുന്ന ഒരു വർക്ക്, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും പല സ്ഥലത്ത് ഇരുന്നുകൊണ്ട്, ഞാനും കുഞ്ഞുങ്ങളും പല സ്ഥലത്താണ്, 4 പേര് 4 വീടുകളിലും ഞാൻ എന്റെ വീട്ടിലും ഇരുന്നുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് എത്രത്തോളം അത് നന്നായി പൂർത്തിയാക്കാൻ പറ്റിയെന്ന് അറിയില്ല. എന്നാലും മാഷിന്റെ അനുവാദത്തോടെ ഞങ്ങൾ അതൊന്ന് കാണിച്ചോട്ടെ മാഷെ. സന്തോഷം സന്തോഷം സന്തോഷം. താങ്ക് യു സർ. ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മക്കളെ, കാണുന്നുണ്ടായിരുന്നോ? കാണാൻ പറ്റുന്നു ടീച്ചർ. കാണാൻ പറ്റുന്നുണ്ട്. ഒരു കിറ്റ് പോലും കിട്ടി ഇല്ല. ഞാൻ സിറ്റി മുഴുവൻ ഇളകി, ഒന്നു പോലും കിട്ടിയില്ല. കുട്ടികളെവിടെ? അവർ പഠിക്കാൻ കാണാൻ പറ്റണില്ല. ടീച്ചർ കാണാൻ പറ്റുന്നില്ല. കാണാൻ പറ്റുന്നില്ല? ഇല്ല ടീച്ചർ, വീഡിയോ സ്റ്റക്ക് ആയിട്ടിരിക്കുക. മക്കളെ വീഡിയോ അല്ല, ഇത് ഓഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ അല്ല, ഓഡിയോ മാത്രാണേ. ഓക്കെ ടീച്ചർ. ഇല്ല, ഞാൻ സിറ്റി മുഴുവൻ ഇളങ്ങി, ഒന്നു പോലും കിട്ടിയില്ല. കുട്ടികളെവിടെ? അവർ പഠിക്കുന്നു, പരീക്ഷ അല്ല വരുന്നത്. വരും. നീ എല്ലാ കൂട്ടുകളും അന്വേഷിച്ചു. എല്ലാ ഓക്സിജൻ കൂട്ടുകളും അടഞ്ഞു കിടക്കുകയാണ്. സിറ്റുകൾ തട്ടിയെടുത്ത് പലയിടത്തും ആൾക്കൂട്ടം ബൂത്തുകൾ തകർത്തിരിക്കുന്നു. ഓക്സിജൻ ചേർന്നുമായി കുറെ മനുഷ്യർ റോഡിനരികിലും ബൂത്തിനരികിലും ഒക്കെ വീണ് കിടക്കുന്നുണ്ട്. അന്തരീക്ഷത്തിലെ മലിനമായി ശ്വസിച്ച് ആസ്മ കഴുകുകളെ പിടിക്കുന്നവർ ശരിക്കും കരയിൽ പിടിച്ചിട്ട മത്സ്യങ്ങളെ പോലെ. മത്സ്യങ്ങളെ പിടിച്ച് കരയിലിട്ടത് ഈ അമ്മയാണോ? അല്ല മോളെ, അച്ഛൻ പൊതുവെ മനുഷ്യരെ കുറിച്ച് പറഞ്ഞതാ.
ഈ മീനുകൾ ഏറ്റവും അധികം പേടിക്കുന്നത് മനുഷ്യരെയാണോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? പിന്നെ ഞങ്ങൾ ഒരു കഥ പഠിച്ചു, രണ്ട് മത്സ്യങ്ങളുടെ കഥ. അഴകനും പൂവാലിയും എന്നാണ് ആ മീനുകളുടെ പേര്. മുട്ടയിടാനായി ശൂലാക്ക് പാവിലേക്ക് പോകുന്ന രണ്ട് നെടിൽ ചിരി മത്സ്യങ്ങളാണവൻ. പോകും വഴി അഴകൻ പൂവാലിക്ക് പറഞ്ഞു മനുഷ്യരെയാണെന്ന് അവർ തക്കം പാർക്കിരുന്ന് ആക്രമിച്ചു. പേടിക്കുന്നത് നമ്മളെയാണ് അല്ലേ? ശരിയാണ് മോളെ, മനുഷ്യന് കൂടുതൽ സൗകര്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, നമ്മുടെ വികസനത്തിന് വേണ്ടി. ഇപ്പൊ ഇമ്മാത്രം ബാക്കിയാകുന്ന ഒരു സങ്കല്പത്തെയാണോ വികസനം എന്ന് വിളിക്കുന്നത്? അങ്ങനെയാണ് ഭംഗിയുടെ ചിരഞ്ജീവി തവണ ചോദിക്കുന്നത്. നീ അതൊന്നും ആലോചിക്കണ്ട, ഇപ്പോൾ പോയിരുന്ന് പഠിക്കും. അനീഷ, നീ എനിക്കൊരു ചായ എടുത്തു. അനീഷ, നീ പേടിക്കരുത്, വഴിയിലൊക്കെ ഓക്സിജൻ കിട്ടാതെ ആളുകൾ മരിച്ചു കിടക്കുന്നുണ്ട്. ഈ ഫ്ലാറ്റിന് താഴെയും കിടക്കുന്നുണ്ട് രണ്ട് ശരീരങ്ങൾ. എനിക്ക് പേടിയാവുന്നു. ഇത് കൃത്രിമക്ഷാമമാണ് വില കൂട്ടാൻ കമ്പനിക്കാർ കൃത്രിമക്ഷാമം സൃഷ്ടിക്കുന്നുമുണ്ടാവും. ഇന്നലെ മാത്രം സംസ്ഥാനത്ത് 7000 പേർ മരിച്ചിട്ടുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യരാണ് മരിക്കുന്നത്. ഗവൺമെന്റിനൊക്കെ സമാധാനം പറയേണ്ടി വരില്ലേ? എന്തോ സൽഫാൻ ബാധിച്ച എന്നവരിലെ പോലെയായി നമ്മുടെ നാട്. എന്ത് സമാധാനം പറയാം അനീഷ, നമ്മൾ കുട്ടികൾ അറിയരുത്. വരും, നിങ്ങൾ എന്തും വിശിഷ്ടമാണ് പറയുന്നത്. അവരുടെ ലാപ്പിലും മൊബൈലിലും ഒക്കെ ഈ ലോകം മുഴുവനും. ഞാനത് മറന്നു. നീ അച്ഛനും അമ്മയ്ക്ക് ഫുഡ് കൊടുത്തില്ല. ഭക്ഷണം കഴിച്ചവർമായി. അത് കഴിഞ്ഞ് രണ്ടുപേരുടെയും കിറ്റിന്റെ റെഗുലേറ്റർ മിനിമം ആക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. ഒരാഴ്ച കൊണ്ട് കിറ്റുകൾ ലഭിച്ചു തുടങ്ങുമെന്നാണ് എല്ലാവരും പറയുന്നത്. അതുവരെ പോകാനുള്ള ഓക്സിജൻ നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ അനീഷ. ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. രണ്ടു കിറ്റുകൾ എന്നെ കല്യാണപ്പെട്ടിയിലുണ്ട്. അത്യാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ സൂക്ഷിച്ചു വെച്ചതാ. അത് നന്നായി, അങ്ങനെ ഒരു ബുദ്ധി നിനക്ക് തോന്നിയല്ലോ. എന്നാലും എത്ര ദിവസം നമ്മൾ മുന്നോട്ട് പോകും? ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റന്നാൾ രാത്രി ഞാൻ ഈ മാസ് കൂടിക്കറി പുലരുമ്പോഴേക്കും അതേ ഇനി വഴിയുള്ളൂ. നീയല്ല, ഞാനാണത് ചെയ്യുക. കുട്ടികളെ വളർത്താനും കാര്യങ്ങൾ നോക്കാനും കുടുംബത്തിന് നിന്നെയാണ് ആവശ്യം. ഞാനൊന്ന് പുറത്തേക്ക് പോകും മനീഷ, എവിടെയെങ്കിലും ഓക്സിജൻ കിട്ടുമോ എന്ന് അന്വേഷിച്ചു വരാം. വരും, ഒരുപാട് താമസിക്കരുത്. രാത്രി ആദ്യം എന്തേ ചോദിച്ചിട്ടുണ്ട്? നീ വാതിൽ അടച്ചു, ഞാൻ പോയി വരാം. മോളെ പഠിച്ചു കഴിഞ്ഞോ? ഇനി കുറച്ചു നേരം രണ്ടാളും കൂടി പഠിച്ചോളൂ. അച്ഛൻ പറഞ്ഞില്ലേ നമ്മുടെ വികസനത്തിന് വേണ്ടിയാണ് മനുഷ്യൻ എല്ലാത്തിനെയും നശിപ്പിക്കുന്നതെന്ന്? വികസനത്തിന് വേണ്ടി പാവപ്പെട്ട ആനകളെ കൊന്നു പറയുന്നത് എന്തിനാണമ്മേ? പൈനാപ്പിളിൽ കോമ്പ് വെച്ച് പാവപ്പെട്ട ആനകൾക്ക് എന്തിനാ അമ്മ കൊടുക്കുന്നത്? പായിലിരുന്ന കോമ്പ് കുട്ടി പാവം മുഴുപ്പിയാന മരിച്ചപ്പോൾ ഒറ്റയ്ക്കായി പോയ ആനക്കുട്ടിയുടെ കഥയും ടീച്ചറിന് പറഞ്ഞു തന്നു. അമ്മേ, ഈ ചേച്ചി പറയുവാ, ഇന്ന് ടീച്ചർ പറഞ്ഞു കൊടുത്ത ട്രെയിനെ ആനക്കുട്ടിക്ക് പേരിമോളുടെ പേരാണെന്ന്. ആന തന്നാലും പേരിമോളുടെ അമ്മ പൈനാപ്പിൾ കഴിക്കില്ല കേട്ടോ. അമ്മ കഴിക്കില്ല കേട്ടോ, എന്റെ പേരിമോള് പേടിക്കും. നമുക്കാർക്കും ഒരാപത്തും ഇല്ല. ഓക്സിജൻ കിട്ടാതെ ഒന്നിനും മരിക്കുമോ അമ്മേ? ചിരഞ്ജീവിത്തോടെ പറഞ്ഞ പോലെ അമ്മ മനുഷ്യരാണോ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം? ടീച്ചർ പറഞ്ഞ കഥയിലെ കവി മനുഷ്യനെ പോലെ ചിന്നമുണ്ടിയിലെ വിനായകരെ പോലെയുള്ള മനുഷ്യർ നമ്മുടെ ഇടയിലും ഉണ്ടാവില്ലേ അമ്മേ? വയനാടൻ കുഞ്ചയ്ക്ക് കാവലിരുന്ന പൊട്ടത്തെയ്യം നമുക്കും കാവലിരിക്കാൻ വരുമോ അമ്മേ? വരും. നമ്മളെ ഒക്കെ കാക്കും ഒരു പൊട്ടം ചെയ്യും വരിക തന്നെ ചെയ്യും. മക്കൾ വന്ന് ഊണ് കഴിച്ചിട്ടിരുന്നോളും, അച്ഛൻ വരാൻ ഇനിയും കഴിയും. വരും. എന്താ അച്ഛൻ, എന്താ ഇത്രയും വൈകിയത്? ഞാൻ പേടിച്ചു പോയി. വാ ഊണ് കഴിക്കാം. എല്ലാവരും കഴിച്ചോ? സമയം ഒരുപാട് വൈകിയില്ലേ? അച്ഛനും അമ്മയും കിടന്നോ? കിടന്നു. പലതവണ രണ്ടാളും അന്വേഷിച്ചു, വരും വന്നോളൂ. ഞാൻ കുറെ കണക്ക് കൂട്ടി നോക്കി അനീഷ. ഇന്ന് രാത്രി ഒരാൾ മരിച്ചാല് 4-5 ദിവസം കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ ഒക്കും. അതുകൊണ്ട് അതുകൊണ്ട് പ്രായമായ രണ്ടുപേരുടെ കൂടെ
അച്ഛൻ അമ്മയും അതിലൊരാളുടെ മാസ്ക് നീ ഇപ്പോൾ തന്നെ അഴിച്ചു മാറ്റണം. ആരുടെ എനിക്കറിയില്ല, അത് നീ തീരുമാനിച്ചാൽ മതി. പക്ഷെ അതിസാഹസമാണെന്ന് അറിയാമെങ്കിലും ഈ ഒരു സമയം കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ അവരുടെ വീട്ടിലിരുത്തിക്കൊണ്ട് ഓഡിയോ ഒന്നും അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എങ്കിൽ പോലും ഞങ്ങളൊരു ബാക്കിയുള്ള കഥാപാത്രങ്ങളും കൂടി ചേർത്തുകൊണ്ട് ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. പക്ഷേ നല്ലൊരു ശ്രമമാണ്, പിന്നെ നന്നായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇങ്ങനെ പ്രാണവായുവിന് ഒരുപാട് ഓഡിയോ മറ്റ് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ രണ്ടു മൂന്ന് കഥകൾ ചേർത്തിട്ടൊരു പരീക്ഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ആ നിലക്കതൊരു നല്ല പരീക്ഷണമാണ്, നല്ല ശ്രമമാണ്. ഈ കാലമായതുകൊണ്ട് അതിന് ചില പരിമിതികൾ ഉണ്ടാവാം, നമുക്കത് മനസ്സിലാവും. നന്നായി ചെയ്തിട്ടുണ്ട്. ഓക്കെ, കുഞ്ഞുങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ സാർ. ഓക്കെ, സന്തോഷം. അനീഷ, അനീഷയുടെ റോള് ചെയ്തത് അഞ്ജന സതീഷാണ്. മോളെ അഞ്ജന. അനഘ കുട്ടിയായിട്ട് ചെയ്തത്, മോളായിട്ട് ചെയ്തത് അനഘ രഞ്ജിത്ത് ആണ്. അനഘ, ഹലോ ടീച്ചർ. അനഘ, അഭിനന്ദനങ്ങൾ. വരുണായിട്ട് ചെയ്തത് ഗൗതമാണ്. ഗൗതം ജി, ഗൗതം അഭിനന്ദനങ്ങൾ. ഗൗതം, സന്തോഷം. അപ്പൊ ഇനി കുഞ്ഞുങ്ങളുടെ പരിപാടിയിലേക്ക് നമുക്ക്, കുഞ്ഞുങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാമെന്ന് തോന്നുന്നു. ഞാൻ നല്ല കുട്ടികളുടെ ചോദ്യങ്ങളുണ്ടോ? മഷേ, അവർ കുറച്ച് ചോദ്യങ്ങൾ ഇപ്പൊ മഷ സംസാരിച്ചതൊക്കെ ചേർത്ത് വെച്ചിട്ട് അവർക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. മഷേ, കുറച്ച് സമയം കൂടി. ഓക്കെ ഓക്കെ മഷേ, നിങ്ങൾ ചോദിച്ചോളൂ. മക്കളെ വേഗം ചോദിച്ചോളൂ കേട്ടോ, ഓരോരുത്തരായിട്ട് വേഗം ചോദിച്ചോളൂ. അർജുൻ ചോദിച്ചോളൂ. അർജുൻ സാറിന്റെ സാറിന്റെ പ്രാണവായു എന്ന കഥ വായിച്ചപ്പോൾ ഇപ്പോഴത്തെ കൊറോണ കാലമായി എനിക്ക് നല്ല സമയം തോന്നി. അപ്പോ ഇതൊരു പ്രവചനം പോലെയാണ് എനിക്ക് തോന്നിയത്. സാർ അത് എഴുതിയപ്പോൾ സാറിന്റെ എവിടെയെങ്കിലും സാറിന് എപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോകുമെന്ന് സാറിന് തോന്നിയിരുന്നു? അതെ, ഞാൻ നല്ല ചോദ്യമാണ്. ഞാൻ പക്ഷെ നേരത്തെ ഇതിന്റെ ഒരു ഉത്തരം മറ്റൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ചങ്ങനാശ്ശേരിയിൽ പോയി പ്രസംഗിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞില്ലേ? അപ്പൊ പെട്ടെന്ന് ഒരു മിന്നൽ പോലെ നമുക്ക് ഉണ്ടാവുന്ന ഒരു പിന്നെ അതിനെയായിരിക്കാം പ്രവചനം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഒരു കഴിവുകൊണ്ടല്ല, നമ്മുടെ ഉള്ളിൽ നിന്നും ഉണ്ടാകുന്ന പ്രകൃതി നമ്മളെ കൊണ്ട് എഴുതിക്കുന്നതായിരിക്കാം. അങ്ങനെ ഉണ്ടായതാണ് ഈ കഥ എന്നെ പറയാൻ പറ്റും. മക്കളെ, അടുത്ത യോഗ്യം വേഗം ചോദിച്ചോളൂ. നമസ്കാരം സാർ. സാർ, എന്റെ പേര് ഇന്ദു. ഞാൻ സാറിന്റെ അടുത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം ഇതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ മരങ്ങൾ വെട്ടി കണ്ണക്കി നശിപ്പിക്കുകയും മലകൾ ഇടിച്ചൊക്കെ കളയുകയാണല്ലോ. അപ്പൊ അതിന് തിരിച്ചടിയായി പ്രകൃതി ക്ഷോഭങ്ങളും മഹാമാരിയും ഉണ്ടായിട്ടും ജനങ്ങൾ ഇതൊന്നും കൂട്ടാക്കാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് യുവതലമുറയെ ബാധിക്കുന്നതെന്നും എങ്ങനെയാണ് ഈ ഒരു ഇതിനെ യുവതലമുറയ്ക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നതെന്നും സാറിന് യുവതലമുറയോട് പറയാനുള്ള സന്ദേശം എന്തെന്നും ഒന്ന് പറയാമോ? തീർച്ചയായിട്ടും. നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന ആളുകളൊക്കെ വലിയ ആളുകളാണ്, കുട്ടികളല്ല. കുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കും ഇങ്ങനെ എത്രയോ തലമുറകൾക്ക് ജീവിക്കാനുള്ളതാണ് ഈ ഭൂമി. നമ്മൾ കൈമാറാനുള്ളതാണ്, നമ്മുടെ സ്വന്തമല്ല. നമുക്ക് കിട്ടിയത് നമ്മൾ കൈമാറാനുള്ളതാണ് ഭൂമി. പ്രകൃതിയെ നമ്മൾ അതുപോലെ കൈമാറണം. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ ഒരു വലിയ വലിയ ദുരന്തങ്ങളിലേക്ക് പോകാതെ
കൂടുതൽ കൂടുതൽ പിന്നെ നമുക്ക് പ്രകൃതി സംരക്ഷിക്കാൻ കുട്ടികൾക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും. ഗ്രെറ്റ എന്ന് പറയുന്ന ഒരു കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? 10-18 വയസ്സുള്ള ഒരു കുട്ടി. അപ്പൊ അതുപോലെ നമുക്ക് കുട്ടികൾക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സ്കൂളിന്റെ പരിസരങ്ങളിലും വീട്ടിന്റെ പരിസരങ്ങളിലും നാട്ടിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാനിപ്പോ ഒരു നോവൽ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു നോവൽ ആദ്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പൂതമ്മയും കുട്ടികളും എന്ന പേരിൽ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇന്ന് 2 മാസത്തിനകത്ത് പബ്ലിഷ് ചെയ്ത് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളത് വരുമ്പോൾ വായിക്കുക. പിന്നെ പറ്റുമെങ്കിൽ യോക്കോസോ ജപ്പാൻ വിശേഷങ്ങൾ എന്ന പുസ്തകം നിങ്ങൾ ഒരു ചർച്ച പറ്റുമെങ്കിൽ നിങ്ങൾ സംഘടിപ്പിക്കുക. അത് നിങ്ങളെ ഒരുപാട് അറിവുകളിലേക്കും തിരിച്ചറിവുകളിലേക്കും കൊണ്ടുപോകും. യാത്രാവിവരണമാണ്, പക്ഷെ നിങ്ങൾക്കത് നോവൽ എൻമകജെ പോലെ തന്നെ റീഡബിലിറ്റി ഉള്ള ഒരു പുസ്തകമാണ് എന്ന് വായനക്കാർ പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത് നിങ്ങൾ വായിക്കാനും ഒരു ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യാം. പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട ധാരാളം വായനകളും അതുവഴി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ വലുതായാലും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കുട്ടിക്കാലത്തും ചെയ്യാൻ പറ്റും, വലുതായാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ വായിക്കണം ധാരാളം. ഓക്കെ, ഇനി ആരെങ്കിലും ഉണ്ടോ കുഞ്ഞുങ്ങളെ ചോദിക്കാൻ? സാർ, എന്റെ പേര് അഖിൽ വിനായക്. എനിക്ക് ചോദിക്കാനുള്ളത്, സാറിന്റെ ഈ കഥകളിലും കവിതകളിലും എല്ലാം പ്രകൃതിയെയും പ്രകൃതിയുടെ ജീവജാലങ്ങളെയും ആണല്ലോ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോ സാറിന് ഈ ചിന്തകൾ ചെറുപ്പം മുതലേ ഉള്ളതാണോ? അതായത് ചെറുതായിരുന്നപ്പോ തന്നെ ഈ പ്രകൃതിയെ സഹായിക്കണം, മൃഗങ്ങളെ സഹായിക്കണം എന്നൊക്കെ സാറിനുണ്ടായിരുന്നു? അത്തരം എഴുത്ത് കുട്ടിക്കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. കോളേജിൽ പഠിക്കുമ്പോഴ് ഉണ്ടായിരുന്നില്ല. കോളേജിൽ പഠിച്ച് എം എ ഒക്കെ പഠിക്കുന്ന കാലത്താണ് അത്തരം രചനകൾ എഴുതാൻ തുടങ്ങിയത്. അതിനു മുമ്പുള്ള രചനകളൊക്കെ വേറെയാണ്. പരിസ്ഥിതി മാത്രമല്ല, ഞാൻ എല്ലാ വിഷയങ്ങളും എഴുതാറുണ്ട്. എൻ്റെ പുസ്തകങ്ങൾ 10-23 ചെറുകഥാ സമാഹാരങ്ങൾ തന്നെയുണ്ട്. നോവലുകളുണ്ട്, നിരൂപണങ്ങളുണ്ട്. ഈ ചെറുകഥാ സമാഹാരങ്ങൾ 23 എടുത്തു നോക്കിയാൽ അതിൽ മിക്കവാറും ഓരോന്നിലും 3-4 കഥകളെ പരിസ്ഥിതി ഉണ്ടാവുള്ളൂ. ബാക്കി 10-12 കഥകൾ പരിസ്ഥിതി അല്ല. പരിസ്ഥിതി അല്ലാത്ത കുറേ കഥകൾ, ഇപ്പൊ അധ്യാപക കഥകള് കാരൂരും അക്ബർ കക്കട്ടിലും കുറെ എഴുതിയിട്ടുണ്ടല്ലോ. അവരെഴുതിയതിനേക്കാളും അധ്യാപക കഥകൾ ഞാൻ എഴുതിയിട്ടുള്ളത് എണ്ണത്തിൽ കേട്ടോ, ക്വാളിറ്റി അല്ല. അതുപോലെ തെയ്യം കഥകൾ, മലയാളത്തിൽ 1-2 തെയ്യം കഥകൾ എഴുതിയവരുണ്ടാവും, പക്ഷെ ഞാൻ ഒരുപാട് തെയ്യം കഥകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ സ്ത്രീപക്ഷ കഥകൾ, മലയാളത്തിൽ സ്ത്രീപക്ഷ കഥകൾ ധാരാളം ഉണ്ടല്ലോ. സാറാ ജോസഫിനെ പോലെയുള്ളവരൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ പുരുഷന്മാരിൽ സ്ത്രീപക്ഷ കഥകൾ ഏറ്റവും കൂടുതൽ എഴുതിയത് ഞാനാണെന്ന് തോന്നുന്നു. അത്രമാത്രം കഥകൾ, സ്ത്രീപക്ഷ കഥകളുണ്ട്, അതൊക്കെയുണ്ട്. അതോടൊപ്പം ഈ പരിസ്ഥിതി തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ എണ്ണം, നിരന്തരമായിട്ട് പരിസ്ഥിതി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഞാൻ തന്നെയാണ്. നമ്മുടെ എഴുത്തുകാരിൽ പരിസ്ഥിതി അങ്ങനെ അധികം എഴുതുന്നവർ കുറവാണ്, തീരെ കുറവാണ്. ഐമനം ജോണാണ് കൂട്ടത്തിൽ എടുത്തു പറയേണ്ട വളരെ മികച്ചൊരു കഥാകൃത്ത്, ഐമനം ജോണാണ്. പൊതുവെ അങ്ങനെ പരിസ്ഥിതി എഴുതുന്നവർ കുറവാണ്. ഞാൻ പക്ഷെ പരിസ്ഥിതി കുറെ കാലമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഞാന് മഷി ഇപ്പൊ മറ്റു രചനകളെ കുറിച്ച് പറഞ്ഞപ്പോ കൈക്കല തുണി വായിച്ചപ്പോ അതിലെ നായകൻ മാഷാണോ എന്ന് ചോദിക്കണമെന്ന് എനിക്കത് വായിച്ചപ്പോ തോന്നിയിരുന്നു. അത് അങ്ങനെ കൈക്കല തുണിയിലെ നായകൻ ഓരോ പുരുഷനുമാണ്. കൈക്കല തുണിയിലെ നായിക കേരളത്തിലെ ഓരോ സ്ത്രീയുമാണ്. ഒരു അതില് ഏറ്റക്കുറച്ചിലുണ്ടാവാം, അനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാവാം. പ്രത്യേകിച്ചും അതിലൊരു ഭർത്താവ് എഴുത്തുകാരുണ്ട്, അത് ഉണ്ട്. എന്റെ അനുഭവങ്ങൾ അതിലുണ്ട്. രണ്ട് മത്സ്യങ്ങൾ മുതൽ അങ്ങനെ വല്ലാതെ നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്ത് പോകുന്നതായിട്ട് തോന്നി. നമ്മളാണ് കഥാപാത്രം തോന്നിയിരുന്നു. രണ്ട് മത്സ്യങ്ങളിൽ അഴകൻ കാണിക്കുന്ന അതേ കരുതലല്ലേ കൈക്കല എന്ന് പറയുന്ന ഭാഗം ക്ലാസ്സിൽ എപ്പോഴും നമ്മൾ ആവർത്തിച്ച് പറയാറുള്ളതാണ്. സാറിന്റെ ഏറ്റവും കൂടുതൽ കൃതികളും പ്രകൃതിയെ കുറിച്ചുള്ളതാണല്ലോ. അപ്പോ സാറിന് പ്രശസ്തനായ കഥാകാരൻ എന്ന് കേൾക്കുമ്പോഴാണോ പ്രകൃതി സ്നേഹിയായ ഒരു മനുഷ്യൻ എന്ന് കേൾക്കുമ്പോഴാണോ കൂടുതൽ സന്തോഷം തോന്നുന്നത്? നമുക്ക് നമ്മുടെ ഒരു രചന ഒരാള് വായിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഞാൻ 33 കൊല്ലം കോളേജിൽ അധ്യാപകനായിരുന്നു. പഠിത്തകാലത്ത് റിട്ടയർ ചെയ്തു. അധ്യാപന വൃത്തി വളരെ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പൊ എൻ്റെ ഒരു വഴി എന്ന് പറയുന്നത് അധ്യാപനമാണ്. എൻ്റെ എഴുത്തും അധ്യാപനം തന്നെയാണ്. അല്ലാതെ ആരെങ്കിലും വെറുതെ ആനന്ദിപ്പിക്കാം രസിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എഴുതുന്നത്.
എൻ്റെ കഥകളും നോവലുകളും എല്ലാം അധ്യാപനത്തിൻ്റെ മറ്റൊരു വഴി തന്നെയാണ്. അപ്പോൾ എഴുത്തും അധ്യാപനവും എന്ന് പറയുന്നത് എൻ്റെ രണ്ട് ചിറകുകളാണ്. ഒരു ചിറക് കൊണ്ട് ഒരു പക്ഷി പറന്നുയരില്ല എന്നുള്ളത് പോലെ ഈ രണ്ട് ചിറകുകൾ കൊണ്ടാണ് ഞാൻ പറന്നുയരാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ എഴുതുന്നത്, പ്രശസ്തി പിന്നാലെ കിട്ടുന്നതാണ്. നമ്മൾ എഴുതുന്നത് നമ്മുടെ ഒരു തൃപ്തി സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മനസ്സിലുള്ള അസ്വസ്ഥ്യങ്ങളെ ഇല്ലാതാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സമരത്തിന്റെ വഴി എന്നുള്ള നിലയിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ എഴുതുന്നത് കൊണ്ട് സമൂഹത്തിൽ മാറ്റം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ കൊണ്ടൊക്കെയാണ് നമ്മൾ ഇത് എഴുതുന്നത്. ഓക്കെ, അപ്പോ കുഞ്ഞുങ്ങളെ മാഷ് കുറേ സമയം നമ്മളുടെ കൂടെ ചെലവഴിച്ചു. ഇനി ഒരു അവസരം മാഷ് എന്തായാലും ഞങ്ങളുടെ കൂടെ വീണ്ടും വരും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചോട്ടെ. അതുകൊണ്ട് ഞാനിപ്പോ കുറെ സമയമായിട്ട് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ചാർജ് കഴിഞ്ഞു പോയി, രാവിലെ തുടങ്ങിയതല്ലേ, 9 മണിക്ക് തുടങ്ങിയത് പരിപാടികളായി. ഇനിയിപ്പോ രാത്രി 7 മണിക്ക് ശേഷം 2 എണ്ണം കൂടി ഉണ്ട്. വളരെ സന്തോഷമായി നിങ്ങളായിട്ട് സംസാരിച്ചത്, വളരെ സന്തോഷമായി. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. മാഷിനോടും ഒരുപാട് ഒരുപാട് സന്തോഷം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന് ഒരുപാട് സന്തോഷം സാർ, ഒരുപാട് നന്ദി. അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. രക്ഷിതാക്കള് നമ്മളുടെ പരിപാടി കണ്ടു. അപ്പൊ നമ്മളുടെ പരിപാടിക്ക് നമ്മളുടെ ഈ പരിപാടി കണ്ടതിനോട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും ആശംസയും ഒക്കെ, ഈ ഒരു വായനാ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണല്ലോ നമ്മളിത് നടത്തുന്നത്. അപ്പോ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉമ്മയുടെ അച്ഛൻ അജിത് സാറിനെ ക്ഷണിക്കുകയാണ്. ഹലോ സാർ, കേൾക്കാം കേൾക്കാം സാർ. വീഡിയോ ഓൺ അല്ല തോന്നുന്നു, ഓഡിയോ കേൾക്കാം. ഓക്കെ സാർ, ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ നിങ്ങളുടെ ഓരോരുത്തരുടെയും പരിപാടികൾ അങ്ങനെ സശ്രദ്ധം വീക്ഷിക്കുകയായിരുന്നു. സാർ പോയെന്ന് തോന്നുന്നു അല്ലെ, അംബികാ സാർ? സാർ രാവിലെ തൊട്ട് നല്ല തിരക്കിലായിരുന്നു. അപ്പോ ഇതിനോട് നമ്മള് കൂടുതലായിട്ട് അടുത്തുകൊണ്ട് ഈ പരിപാടികളെല്ലാം വളരെ ഭംഗിയായി, ഇപ്പോ ബാബു സാറിന്റെ നേതൃത്വത്തില്, സിന്ധ ടീച്ചറുടെ നേതൃത്വത്തില് വളരെ ഭംഗിയായി ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ സെക്കൻഡ് പ്രോഗ്രാം ആണ് അല്ലേ? ദിവസമാണ് ഇന്ന്. ഞാൻ എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു സാർ, തിരക്ക് കാരണം കാണാതെ പോയതായിരിക്കും ചിലപ്പോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇത് വളരെ നല്ല രീതിയില് നടത്തുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികള് വളരെ ഭംഗിയായിട്ട് ഓരോ അവരുടെ സാന്നിധ്യങ്ങൾ ഇവിടെ അറിയിക്കുന്നുണ്ട്. അതുപോലെ സാറിന്റെ വിശകലനത്തിലൂടെ സ്വന്തം അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവെച്ചത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അനുഭവങ്ങളാണ് സാറിന്റെ കഥകൾ എന്നൊക്കെ പറഞ്ഞു. സാറ് ഒരു തികഞ്ഞ മനുഷ്യ സ്നേഹിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ മനുഷ്യ സ്നേഹത്തെ കുറിച്ച് മനുഷ്യ സ്നേഹിയും പ്രകൃതി സ്നേഹിയും സോറി പ്രകൃതി സ്നേഹിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പ്രകൃതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ വളരെയധികം വാചാലമാകുന്ന ഒരു രീതിയിലേക്കാണ് സാറ് കടന്നു പോയത്. പ്രകൃതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്രകൃതി നിയമങ്ങളെയൊക്കെ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഭാഗമാണ് മനുഷ്യനും അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളും. ആ എല്ലാ നിയമങ്ങളെയും അതേപടി പാലിച്ചുകൊണ്ട് കടന്നു പോകുന്നവര് മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവജാലങ്ങളുമാണ്. അപ്പോ മനുഷ്യന് മാത്രം അത് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ സാറും ആവർത്തിച്ച് പറയുന്നത്. കാരണം മനുഷ്യന് വളരെ ഭൗതികമായി പരിണാമം സംഭവിച്ച് മുന്നോട്ട് പോകുന്നവനാണ്. മനുഷ്യന്റെ ആ ഭൗതിക തലത്തിലെ ആ ഉയർച്ച തീർച്ചയായും അവൻ വിനിയോഗിക്കുന്നത് തന്റെ കുറവുകൾ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതിലാണ്. അങ്ങനെയുള്ള ആ ഒരു തോന്നൽ വരുമ്പോൾ എങ്ങനെയും പ്രകൃതിയെ അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെയും കീഴടക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് മനുഷ്യൻ ജീവിച്ചിരുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊറോണ പോലെയുള്ള രോഗങ്ങൾ, അതുപോലെ പല പല പ്രകൃതി ദുരന്തങ്ങൾ, ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഒരിക്കലും മാസ്റ്റർ അല്ല, ഗസ്റ്റാണ്, ഭൂമിയുടെ ഗസ്റ്റാണ്, അതിഥികളാണ് എന്നുള്ള ആ ഒരു തോന്നൽ ഒരിക്കലും മനുഷ്യന് ഇവിടെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പൊ അവൻ എങ്ങനെയും കീഴടക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ വളരെ സങ്കുചിതമായ മനസ്സോടെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടുന്നതും. ഇപ്പോ ഇതേ അവസ്ഥയിൽ നമ്മൾ വളരെ അകന്നിരുന്നുകൊണ്ട് ഗൂഗിൾ മീറ്റിലൂടെയും ഒക്കെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുകയും ഇതുപോലുള്ള പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നത്. അപ്പൊ ഈ പ്രോഗ്രാമൊക്കെ വളരെ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ അതിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുവാനും നിങ്ങളോട് ഒന്ന് ഒത്തൊരുമിച്ച് പോകുവാനും സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. ഇതിലൂടെ സഹകരിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും ഞാനിപ്പോ അറിയിച്ചു കൊടുക്കുന്നു. താങ്ക് യു സർ. സാറിന്റെ പുസ്തക അവലോകനത്തിന് വേണ്ടി അടുത്ത ദിവസം ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സാർ അവതരിപ്പിക്കും എന്ന് ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. താങ്ക് യു സർ. അടുത്തതായി ആശംസകൾ അർപ്പിക്കാനായിട്ട് അഖിൽ വിനായകന്റെ അമ്മയെ ഞാൻ ക്ഷണിക്കുകയാണ്. താങ്ക് യു ടീച്ചർ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഓൺ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ കാണുകയും കൂടെ ചെയ്യായിരുന്നു. ആ, കാണുന്നുണ്ടോ? പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മള് കേട്ട് പരിചയിച്ച ഈ അടുത്ത ദിവസങ്ങളിൽ ടീച്ചർ അയച്ചു കൊടുത്ത കഥകള് മിക്കവാറും തന്നെ ഞാനും വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെയാണ് അംബികാസുധൻ മങ്ങാട് എന്ന സാഹിത്യകാരന്റെ കൃതികളിലേക്ക് ഞാൻ കൂടുതൽ അടുത്തത്. അല്ലാതെ ഒരു കണ്ടിന്യൂസ് വായനയ്ക്ക് സമയമില്ല എന്ന് പറയുന്നത് ശരിയല്ല, സ്മിത ടീച്ചർ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. സമയം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എങ്കിലും ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ എനിക്ക് വായിക്കാൻ സാധിച്ചത്. അപ്പോ ഈ കൊറോണ കാലത്ത് ഇങ്ങനെ ഒരു വായനാ വാരാചരണം വന്നതുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് എത്തുകയാണ് ചെയ്തത്. ഇവിടെ സാധാരണ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രമാണ് പങ്കെടുക്കാൻ പറ്റുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് വീട്ടിലെ ഓരോരുത്തർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഇന്നത്തെ പ്രോഗ്രാമിന്റെ പ്രധാന വിജയം. അതിൽ അദ്ദേഹത്തിന്റെ കഥകളെ കോർത്തിണക്കിക്കൊണ്ട് ടീച്ചർ കുട്ടികളെ കൊണ്ട് അവതരിപ്പിച്ച ആ പരിപാടി വളരെ ഹൃദ്യമായിരുന്നു. കാരണം ഏതെങ്കിലും ഒരു കൃതി, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു കൃതിയെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒന്നിലധികം കഥകൾ കോർത്തിണക്കിക്കൊണ്ട് നല്ല നിലവാരത്തിലാണ് ആ പരിപാടി അവതരിപ്പിക്കപ്പെട്ടത്. അപ്പൊ അതിന് സ്മിത ടീച്ചർക്കും അത് അവതരിപ്പിച്ച കുട്ടികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ എല്ലാ പരിമിതികൾക്കിടയിലും ഇതുപോലെ മനോഹരമായി ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് ബിസി ടീച്ചർക്കും സ്മിത ടീച്ചർക്കും മറ്റെല്ലാ അധ്യാപകർക്കും അതുപോലെ ഇതിനോട് വളരെ സഹകരിച്ചു. കുട്ടികൾ ഈ കഥകളൊക്കെ ഒരുവിധം എല്ലാ കുട്ടികളും തന്നെ ഇദ്ദേഹത്തെ നന്നായി വായിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അവരത്രയ്ക്ക് അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ശ്രമം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ജീവിതചര്യയായിട്ട് അവർ ആ വായനയെ കൊണ്ടുപോകാൻ സ്മിത ടീച്ചർ എടുക്കുന്ന എഫർട്ടും ബിസി ടീച്ചർ കാണിക്കുന്ന പ്രോത്സാഹനവും എല്ലാം വളരെ അഭിനന്ദനാർഹമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികൾ ഇനിയും ഉണ്ടാകട്ടെ. അപ്പൊ ഈ ലോക്ക്ഡൗൺ അതിന് നെഗറ്റീവ് സൈഡ് ഉണ്ടെങ്കിലും അതിന് ധാരാളം പോസിറ്റീവ് സൈഡ് ഉണ്ടെന്ന് നമ്മളിപ്പോ മനസ്സിലാക്കുകയാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കുടുംബസമേതം അതിനകത്ത് പങ്കെടുക്കാൻ പറ്റി എന്നുള്ളത് വളരെ വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ കേൾക്കാനും കാണാനും ഒരവസരം തന്നതിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. താങ്ക് യു മാം, താങ്ക് യു വെരി മച്ച്. ഈ പറഞ്ഞ പോലെ തന്നെ കൊറോണ കാലത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് പേരൻസുമായിട്ട് എനിക്ക് തോന്നുന്നത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും പലരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഉള്ള അവസരങ്ങൾ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ കിട്ടുന്നുണ്ട്. അത് വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങളും കണക്കാക്കുന്നത്. ഇനി ബിസി ടീച്ചറെ, കുഞ്ഞുങ്ങളോട് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണമെന്ന്, വാല്യുവേഷൻ ഒക്കെ കഴിഞ്ഞ് ബിസി ടീച്ചർ ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. വാല്യുവേഷൻ കഴിഞ്ഞ് ഓടിപ്പിടിച്ച് ആണ് വന്നതെന്ന് എനിക്കറിയാം. കാരണം വാല്യുവേഷൻ തീരുന്ന സമയത്തിന് മുമ്പേ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന്
പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ വീട്ടിൽ വന്നിട്ട് അകത്ത് കയറിയിട്ടില്ല, പുറത്തിരിക്കുവാണ്. കാരണം അകത്ത് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വന്നിട്ട് പുറത്തിരുന്ന് തന്നെ പ്രോഗ്രാം മുഴുവൻ കാണാൻ പറ്റി. അത്രയും നേരത്തെ എത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ ദിവസം കൊണ്ടൊന്നും അങ്ങനെ വരാൻ പറ്റിയില്ലായിരുന്നു. എന്തായാലും നന്നായി തന്നെ നമ്മുടെ പ്രോഗ്രാം നടന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങള്. ഓക്കെ, രക്ഷിതാക്കൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൂടി പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഇത് നമുക്ക് പറയാനുള്ള വേദി തന്നെയാണ്. അഖിലിന്റെ അമ്മ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, രക്ഷിതാക്കൾക്ക് കൂടിയുള്ള വേദിയാണിത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നന്ദി പറയാനായിട്ട് നമ്മളുടെ ഏറ്റവും ബഹുമാന്യയായ എച്ച് എം ബീന ടീച്ചറെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വൈകിയ വേളയിൽ ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, എങ്കിലും കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞു, പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ള കാര്യം. പ്രകൃതിക്ക് മനുഷ്യനെ വേണ്ട, മനുഷ്യൻ മാറി നിന്നാൽ പ്രകൃതിക്ക് സന്തോഷമാവുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കൊറോണ കാലത്ത് ഇങ്ങനെ നമ്മൾ മാറി നിന്നപ്പോൾ പ്രകൃതിയിലുള്ള പക്ഷി മൃഗാദികളൊക്കെ സുന്ദരമായിട്ട് അവരുടെ സ്വൈര്യമായിട്ട് അവർ വിഹരിച്ചത്. അപ്പോൾ ഈ കഥ എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ദൈവികമായ അനുഗ്രഹമുള്ളവരാണ്. അപ്പൊ ഈ സാറാണെങ്കിൽ ശരിക്കും അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് വായനയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഒക്കെ അറിയാനുള്ള ഒരു സാഹചര്യം നമ്മള് സ്മിത ടീച്ചറായിട്ടും അതുപോലെ ബിസി ടീച്ചറായിട്ടും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം സ്ത്രീ പീഡനത്തെ കുറിച്ച്, ഇപ്പൊ എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. സ്ത്രീപക്ഷ എഴുതുന്ന ആളാണ് മാഷ്. അപ്പൊ സ്ത്രീ പീഡനം ഇപ്പൊ വീടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത്. അപ്പൊ അതെല്ലാം തടയണമെങ്കിൽ നിങ്ങൾ കുട്ടികൾ കുറെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അദ്ദേഹം പറഞ്ഞു ഇപ്പൊ പ്രകൃതി സ്നേഹിയായ അദ്ദേഹത്തെ നമുക്ക് കിട്ടിയത് വളരെ നല്ലൊരു കാര്യമായിരുന്നു. പ്രകൃതിയെ കുറിച്ചൊരു ധാരണ നിങ്ങൾ ായി അതുപോലെ വായനയെ കുറിച്ചും ഒരു ധാരണയുണ്ടായി. കഥകൾ എഴുതുന്നതിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു തന്നു. അപ്പൊ ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും ഈ ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു. ഓക്കെ ടീച്ചറെ, താങ്ക് യു ടീച്ചർ. അപ്പോ ഇന്ന് ചോദ്യം ചോദിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ചോദിക്കാൻ പറ്റാതെ പോയ ഒരു ആരും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് സാറിനെ ഇനിയും നമ്മൾക്ക് ഈ ഒരു മീഡിയയിലൂടെ ആയതുകൊണ്ട് തന്നെ, ഇന്നിപ്പോ ഈ ഒരു വായനാവാരാചരണം ഒക്കെ ആയതുകൊണ്ട് സാർ നല്ല തിരക്കായതുകൊണ്ടാണ്, അല്ലാത്തൊരു ദിവസം നമുക്ക് തിരക്കുകളൊക്കെ കുറഞ്ഞിട്ടുള്ള ദിവസം മാഷിനെ വീണ്ടും നമുക്ക് കൊണ്ടുവരാം. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോഴേക്കും കൂടുതല് മാഷിന്റെ പുസ്തകങ്ങള് വായിച്ച് ചോദ്യങ്ങളൊക്കെ സ്വയം ഉണ്ടാക്കി അങ്ങനെ തയ്യാറായിട്ടിരിക്കുക. മക്കള് കേട്ടോ, സങ്കടമൊന്നും വേണ്ട കേട്ടോ. ആർക്കും ചോദിക്കാൻ പറ്റിയില്ല എന്ന് ഓർത്തിട്ടില്ല, വിഷമമൊന്നും വേണ്ട. അപ്പോ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് മൂന്നാല് പേര് എന്റെ കൂടെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത മൂന്നാല് പേരാണ്, അനഘയും അഞ്ജനയും ഗൗതമും ആൻമരിയും. അതുപോലെ തന്നെ എനിക്ക് ഒരാളോട് ഒരു സോറി പറയാനുണ്ട്, ഞാനത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അത് നമ്മളുടെ ഗൗതം ബിയോടാണ്. ഗൗതം, നീ ഇവിടെ ഉണ്ടോ? അത് അതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന് എന്തോ ആ സമയത്ത് എന്തോ പ്രശ്നം വന്നു കേറ്റിയപ്പോ. എന്തായാലും ആ കാര്യം ഒന്ന് പറയാൻ വിട്ടുപോയി സ്മിത ടീച്ചറെ. അവരുടെ പ്രസന്റേഷൻ വളരെ നന്നായിരുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, എല്ലാ കുട്ടികൾക്കും. ഓക്കെ മക്കളെ, താങ്ക് യു പറയൂ. അപ്പൊ ഗൗതം, നീ ഒരുപാട് സമയം എടുത്തിട്ടാണ് അത് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എനിക്ക് ആ ലാസ്റ്റ് മിനിറ്റിൽ ആ സാധനം മിക്സ് ചെയ്യാനായിട്ട് പറ്റാതെ പോയി കേട്ടോ. അത് കുഴപ്പമില്ല ടീച്ചർ, എനിക്ക് തന്നെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു സത്യത്തിൽ. സാരമില്ല, നമുക്ക് ഇത് സമയം ആ ഒരു ബ്രിമ്മിലായി പോയില്ല. ഞാനത് മിക്സ് ചെയ്തിട്ട് എനിക്ക് ടെൻഷനായി പോയി, കാരണം അത് മിക്സ് ആവാതെ വന്നു, അങ്ങനെ കട്ട് ചെയ്യാനൊക്കെ വന്നു. അപ്പോഴേക്കും നമുക്ക് കേറാനുള്ള സമയം ഏതാണ്ട് ആയിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് ഒഴിവാക്കുക എന്നുള്ളതല്ലാതെ വേറൊരു നിവൃത്തി ഇല്ലാണ്ട് വന്നത് കൊണ്ടാണ് മോനെ. ഞാൻ നിന്നെ കൊണ്ട് ആ ടീച്ചറെ ബീന ടീച്ചറെ. ഓക്കെ ടീച്ചറെ. അപ്പോ ഗൗതം വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് അടുത്തത് ഗംഭീരായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക്
ഇന്നത്തെ പരിപാടി തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാലോ മിസ് ടീച്ചറേ. ഓക്കെ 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 സ്മിത, താങ്ക് യു. അപ്പൊ എല്ലാവർക്കും